പൊൻവളകൾ കിലുങ്ങുന്ന കൈയിനാൽ ഒന്നു തൊട്ടെന്റെ ആധിയകറ്റണേ. നശ്വരമായ മോഹങ്ങൾ മാറ്റിയൻ ചിന്തകൾക്കു നീ ശാന്തി നൽകിടണേ. നിൻമുരളിതൻ നാദത്തിനാൽ എന്റെ കർമ്മബന്ധത്തിൻ കെട്ടറുത്തിടണേ. കാൽത്തളകൾ കിലുക്കിയൻ പാതയിൽ കൂട്ടിനായെന്റെ കൂടെ നടക്കണേ. തെറ്റുകൾ പൊറുത്തെന്നുടെ പ്രാണനെ നിന്റെ പാദാരവിന്ദത്തിൽ ചേർക്കണേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന എന്റെ ഓർമ്മകൾ നീ മാത്രമാകണേ. കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ നിന്നിൽ ഞാനലിഞ്ഞൊന്നായി മാറണേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ നിന്നിൽ ചേർന്നു ഞാനില്ലാതെയാവണേ. നിന്നിൽ ചേർന്നു ഞാനില്ലാതെയാവണേ. നിന്നിൽ ചേർന്നു ഞാനില്ലാതെയാവണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രഭുജി മൈക്ക് മ്യൂട്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചെറിയ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടോ പ്രഭുജി? ചെറിയൊരു ബ്രേക്ക് വരുന്നുണ്ട്. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? കേൾക്കാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. ഇന്നത്തെ ചാപ്റ്റർ നമ്മളെ വിഭൂതി യോഗം. എന്റെ സ്ക്രീൻ ഷെയർ ക്ലിയർ അല്ലേ? സ്ക്രീൻ കാണുന്നുണ്ടല്ലോ അധ്യായം 10. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായം 10ലേക്ക് കടക്കാം. ഇന്നലെ 9ാമത്തെ അധ്യായമാണ് നമ്മൾ പഠിച്ചത്. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യം ഭഗവാനെ സ്തുതിച്ചിട്ട് 10ാം ക്ലാസ്സിലേക്ക് പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സരസ്വതേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മളാകും 10ാം അധ്യായം വിഭൂതി യോഗം. അപ്പൊ എന്റെ സൗണ്ട് ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ഹരേ കൃഷ്ണ. സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവരും ക്ലിയർ അല്ലേ? സൗണ്ട് കേൾക്കുന്നുണ്ട് പ്രഭുജി. ക്ലിയർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അധ്യായം 9 അതില് രാജവിദ്യ രാജഗുഹ്യ യോഗം എന്നാണ് പഠിച്ചത്. അതിൽ നമ്മൾ കവർ ചെയ്തത് ഭഗവാന്റെ അതീന്ദ്രിയ, അതായത് ഭഗവാൻ എന്താണെന്നും ഭഗവാന്റെ പവർ എന്തുകൊണ്ട് നമ്മൾ ഭഗവാന് പ്രാർത്ഥിക്കണമെന്നും ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് നമ്മൾ അധ്യായം 10 പഠിച്ചത്. പിന്നെ 9 പഠിച്ചത്. അധ്യായം 10 എന്ന് പറയുന്നത് വിഭൂതി യോഗമാണ്. വിഭൂതി യോഗം ഒരു തരത്തിൽ പറഞ്ഞിട്ട് തന്നെ വിഭൂതി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ പറഞ്ഞാൽ ഭഗവാൻ എല്ലാതും ഭഗവാന്റെ ആവിഷ്കാരങ്ങളാണ്. അത് നിയന്ത്രിക്കണം, അതും ഭഗവാന്റെ ഒരു വിഭൂതി തന്നെയാണ്. അതില്ലെങ്കിൽ ഭഗവാന്റെ ഐശ്വര്യങ്ങൾ.
നമ്മളെ ഭഗവാന്റെ ഒരു തരത്തിൽ ഭഗവാന്റെ ഐശ്വര്യം. അതിനൊരു എക്സാമ്പിൾ ഇപ്പൊ ഈ ഫോട്ടോഗ്രാഫ് നോക്കിയാൽ തന്നെ അറിയാം. നമ്മളെ ഏതൊരു കയ്യൊപ്പ് എന്ന് പറയൂല, നമ്മളെ ഏതൊരു ചില കാര്യങ്ങളിൽ ഭഗവാന്റെ ഒരു സ്പെഷ്യാലിറ്റി ഓരോ വ്യക്തികളിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ നമ്മളൊരു 10 പേര് എടുത്തു കഴിഞ്ഞാല് ചിലവർക്ക് ചില കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറയണ ഒരു നന്നായിട്ട് പാട്ട് പാടണം കഴിവുള്ള ഒരു 10 പേരുണ്ടെന്ന് എല്ലാവരും പാട്ട് പാടാൻ നല്ല കഴിവുള്ളവർ. പക്ഷെ ചിലവർക്ക് സ്പെഷ്യാലിറ്റി ഉണ്ടാവും. അപ്പൊ അവിടെ ഭഗവാന്റെ കയ്യൊപ്പുണ്ട്. ആ വ്യക്തിക്ക് മാത്രമാണ് ആ ലെവലിലേക്ക്. ചിലവരെന്ന് പറഞ്ഞാൽ എല്ലാ ലെവലും ഇപ്പൊ ചില വ്യക്തികളെ നമ്മളെ ഗാനഗന്ധർവം യേശുദാസിന്റെ ചിന്താഗതി യേശുദാസിന്റെ കേസ് പോലെങ്കിലും എല്ലാവരും നല്ല പാട്ടുകാരുണ്ട്. പക്ഷെ ആൾക്കൊരു പ്രത്യേകത ഉള്ള കാരണം കൊണ്ടാണ് ആൾ അത്ര ഉയർത്തിലേക്ക് ഉയർന്നതും ആ ലെവലിലേക്ക് എത്തും. അവിടെയാണ്. അപ്പൊ അവിടെ ഭഗവാന്റെ ഒരു പ്രത്യേക ഒരു ശക്തി അല്ലെങ്കിൽ ഒരു ഐശ്വര്യം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അതിന് വിഭൂതി യോഗം എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ, അതായത് എല്ലാവരിൽ കാണുന്നതിൽ ഒരു പ്രത്യേകത. ആ പ്രത്യേകത ഉണ്ടെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും അവിടെ ഉണ്ട് എന്ന് അർത്ഥമുണ്ട്. അതാണ് വിഭൂതി യോഗം. ഈ പിക്ചറിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഈ പിക്ചർ സിമ്പിൾ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം പലതരം മൃഗങ്ങൾ, പലതരം രൂപങ്ങളും കാര്യങ്ങളും കാണിച്ചിട്ടുള്ളത്. ഇപ്പൊ ആദ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഈ കേസ് പറയുമ്പോൾ പുരാണങ്ങളിലെ കഥകളും ആ പുരാണങ്ങളിലത്തെ ഋഷിമാര് അതുപോലെ തന്നെ ആ സമയത്തുള്ള കാര്യങ്ങളും, അതായത് ഇപ്പൊ ഇതിൽ കാണിച്ചിട്ടുള്ളതുണ്ട് ശിവഭഗവാൻ, ബ്രഹ്മാവ്, നാരദൻ, അതേപോലെ തന്നെ ഇപ്പൊ മൃഗങ്ങളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഹം, അതേപോലെ തന്നെ സ്രാവ്, ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ഭഗവാന് എല്ലാ ജീവജാലങ്ങളിൽ ഉണ്ടെന്ന് വെച്ചാലും ആ ജീവജാലങ്ങളിൽ തന്നെ ഓരോ ജീവജാലങ്ങളിൽ അല്ലെങ്കിൽ ഓരോ സൃഷ്ടിയിൽ ഓരോ ആവിഷ്കാരങ്ങളിലും ഒരു സ്പെഷ്യാലിറ്റി ആരെങ്കിലും ഉണ്ടാവും. ഇപ്പൊ ഋഷിമാരിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് നാരദനാണ് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ നാരദൻ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നത്. അതാണ് വിഭൂതി. അപ്പൊ ആ ഭഗവാന്റെ ഐശ്വര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പരാശര മുനി ശരിക്കും പറയുന്നുണ്ട് എന്താണ് ഭഗവാന്റെ മീനിങ് എന്താണെന്ന് പറഞ്ഞു. പരാശര മുനി എന്ന് പറഞ്ഞത് നമ്മൾ ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ ഭഗവാൻ ശരിക്കും പറഞ്ഞാൽ അവതരിക്കുകയാണ്. നമുക്കറിയാം ഭഗവാൻ അവതരിച്ചിട്ട് ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് അവതരിക്കുന്ന സമയത്ത് ഭഗവാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പരാശര മുനി ശരിക്കും അത് റിസർച്ച് ചെയ്യുന്ന പോലെ എടുത്തിട്ട് ഓരോ സെക്ഷൻസ് ആയിട്ട് എടുത്ത് നോക്കണ്. അങ്ങനെ ഓരോ സെക്ഷൻസ് ആയിട്ട് എടുത്ത് നോക്കിയതിന് ശേഷം എന്നിട്ടാണ് പരാശര മുനി ശരിക്കും പറയണത് ഭഗവാനാണെന്ന്. ഭഗവാൻ എന്ന് പറയുമ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ 6 ക്വാളിറ്റികൾ ഭഗവാന്റെ ക്വാളിറ്റികൾ. ഒരു ഭഗവാൻ നമ്മളിപ്പോ ഒരു വ്യക്തി ചിലർ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാനാണ് ഭഗവാൻ. അപ്പൊ ഞാൻ ഭഗവാൻ എന്ന് പറഞ്ഞപ്പോ കുറെ അങ്ങനത്തെ സന്യാസിമാരും കാര്യങ്ങളൊക്കെ നമുക്കറിയാം, അങ്ങനത്തെ കുറെ ഗുരുക്കന്മാരും കാര്യം. അപ്പൊ ഭഗവാൻ 6 ഗുണങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പരാശര മുനിയുടെ കണക്കനുസരിച്ച് 6 ഗുണങ്ങൾ ഉണ്ടെങ്കിലോ ഭഗവാനാവുള്ളൂ. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനെ പരാശര മുനി അംഗീകരിക്കണാണ് ഈ 6 ഗുണങ്ങൾ ആൾക്കുണ്ട്. കാരണം ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം. ഈ 6 ഗുണങ്ങൾ അതിന് പൂർണ്ണതയോടുകൂടി. ഇപ്പൊ ഒരു നല്ല ബലവാനുള്ള ഒരാൾക്ക് ഐശ്വര്യം ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ ധനം ഉണ്ടാവണമെന്നില്ല. ഇത് എല്ലാതും കൂടെ ഒന്നിച്ചുണ്ടായി കഴിഞ്ഞാലോ ആ വ്യക്തിനെ നമ്മൾ ഭഗവാൻ എന്ന് പറയുമ്പോൾ. അർജുന്റെ കേസിൽ നമുക്ക് അർജുനൻ ഭയങ്കര ധനുർധാരിയാണ്, കാരണം അർജുനും ബാക്കി. പക്ഷെ ഭീമന്റെ കേസിൽ എന്താ, ഭീമൻ അതിന് സത്യത്തിൽ ദ്രൗപദി ചോദിക്കുന്ന എല്ലാ ഗുണങ്ങളോടും കൂടി ഒരു വ്യക്തിനെ എനിക്ക് വിവാഹമായതിന് വരനായിട്ട് കിട്ടണം എന്ന് പറയുമ്പോൾ അതൊരിക്കലും നടക്കില്ല. അങ്ങനെ അവിടെ തന്നെ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇതെല്ലാം കൂടെ ഗുണം കൂടിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് പരമാത്മാവിലും ഭഗവാനായിരിക്കും. അതാണ് ഐശ്വര്യം. അതാണ് പരാശര മുനി ശരിക്കും ഭഗവാന്റെ ഡെഫിനിഷൻ പറയുമ്പോൾ ഈ 6 ഗുണങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് തന്നെയാണ്. അപ്പൊ ആ 6 ഗുണങ്ങളിലെ ചില ഗുണങ്ങൾ ചിലവർക്ക് വളരെയധികം കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ തന്നെയാണെന്ന് പറയാം നമുക്ക്. അതാണ് വിഭൂതി യോഗം എന്ന് പറയുന്നത്. അപ്പൊ ഓരോ ജീവജാലങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഐരാവതം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് ആനകളിൽ അല്ലെങ്കിൽ ആ ജീവജാലങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻസ്. അതേപോലെ തന്നെ എന്താ പറയുക നാരദമുനി, അങ്ങനെ കുറെ കാര്യം. ഇതാണ് വിഭൂതി യോഗങ്ങളിൽ ശരിക്കും. സത്യം പറഞ്ഞ ഈ അധ്യായം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ രീതിയിൽ വളരെ സിമ്പിൾ ആണ്. അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്ട് ഇതിലൊന്നില്ല. വിഭൂതി അതായത് അർജുനന് സംശയം വരണമെന്ന് വെച്ച് കഴിഞ്ഞാല് ശരി പരമാത്മാവാണ്. നമുക്ക് ആദ്യം പറഞ്ഞ പോലെ തന്നെ 3 ഫസ്റ്റ് കാരണോദയസായ വിഷ്ണു, ക്ഷീരോദയസായ വിഷ്ണു, കാരണോദയസ വിഷ്ണു, ഗർഭോദയസായ വിഷ്ണു, ക്ഷീരോദയസ വിഷ്ണു. അപ്പൊ ഭഗവാന്റെ ആവിർഭാവങ്ങളാണ്, അങ്ങനത്തെ കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. പക്ഷെ എന്നിട്ടും അത് സാധാരണക്കാർക്ക് അത് മനസ്സിലാക്കേണ്ട രീതിയിലാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പം ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കണമെന്ന് പറയുന്നുണ്ടെങ്കിലും അതെങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ അത് ഒന്നും കൂടെ ഭഗവാൻ ഒന്ന് സിംപ്ലിഫൈ ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ്
ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൂ. അപ്പൊ അവിടെയും ഇമ്പോർട്ടൻസ് ആണ്. അതായത് ഏതാ നമ്മൾ ആദ്യത്തിലെ കാരണോദയസായി വിഷ്ണു അതിന് അവരൊക്കെ ഇമ്പോർട്ടൻസ് വ്യക്തികൾ തന്നെയാണ്. പക്ഷെ ഭൗതിക തലത്തിലും അല്ലെങ്കിൽ ആ ലെവലിൽ വരുമ്പോഴും അല്ലെങ്കിൽ വേറെ ലെവലിൽ ചിന്തിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള വ്യക്തികളൊക്കെ ഭഗവാന്റെ ശരിക്കും ഒരു തരം അവതാരങ്ങളായിരിക്കും. അതാണ് പറഞ്ഞത്. അതിന് വിഭൂതി യോഗങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഭഗവാന്റെ ഐശ്വര്യം കംപ്ലീറ്റ് ഓരോ വ്യക്തികളിലും നിലനിൽക്കും. അതാണ് വിഭൂതി യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹരേഷ്ണ. അപ്പൊ ഇതിന്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത്, വിഭൂതി യോഗം എന്ന് പറഞ്ഞത് ഭഗവാന്റെ അൾട്ടിമേറ്റ് ഒരു കയ്യൊപ്പ് എന്ന് പറയാം. അവർക്ക് ആ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും സാധാരണക്കാരിൽ നിന്നും ഒരേ റേഞ്ചിൽ എടുത്താലും. നമ്മൾ സിമ്പിൾ ഭൗതിക ലെവലിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 പാട്ടുകാരെ എടുത്തു കഴിഞ്ഞാൽ ആ 10 പാട്ടുകാരിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആരാ ചെയ്തത്, അത് ആ വ്യക്തി ആയിരിക്കും ഭഗവാന്റെ കയ്യൊപ്പുള്ളത്. നമ്മൾ പറയാം ചതിയന്മാരിൽ കൂടിയുണ്ടെങ്കിൽ ആ ചതിയന്മാരിൽ ഏറ്റവും പെർഫെക്റ്റ് അത് നമ്മൾ പറയുന്നത്. അതായത് വഞ്ചകരിൽ ഏറ്റവും, അത് ശ്ലോകങ്ങളിൽ വരുന്നുണ്ട്, വഞ്ചകരിൽ അടക്കം ഞാൻ ഏറ്റവും വലുതെന്ന്. അതായത് നമുക്ക് ഭഗവാൻ വഞ്ചിക്കുന്ന പോലെ മറ്റുള്ളവർക്ക് മറ്റൊരു വ്യക്തിക്കും വഞ്ചിക്കാൻ പറ്റില്ല. അതോടെ നെഗറ്റീവ് അടക്കം ഭഗവാൻ പറയുന്നുണ്ട്. അത്രയും ഡേഞ്ചർ. നമ്മൾ ചിന്തിക്കണതിൽ അപ്പുറത്ത് ഭഗവാനെ എങ്ങനെ ആൾക്കാരെ വഞ്ചിക്കാം എന്ന് പറഞ്ഞു. അതിനൊരു ഉദാഹരണം ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നത്. നമ്മളെ അതായത് ഭഗവാൻ തന്നെയാണ് ധർമ്മം. അപ്പം ഭഗവാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിലും അത് തെറ്റല്ല. അതിന് എക്സാമ്പിള് നമ്മളെ ദുര്യോധനന്റെ വധം, അതായത് ഭീമനും ദുര്യോധനും തമ്മിലുള്ള ആ ഒരു ഗദായുദ്ധത്തില് അവരെല്ലാവരും ദുര്യോധന പക്ഷം കംപ്ലീറ്റ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. കാരണം യുദ്ധം എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തൊടയില് കണക്ഷൻ ഇല്ലാണ്ടിരിക്കണം. അപ്പൊ തൊടയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ അടിക്കാൻ പാടില്ല ശരിക്കും ഗദായുദ്ധത്തില്. അപ്പൊ അത് കാരണം കൊണ്ടാണ്. അപ്പൊ അവര് ചതി ചെയ്ത്. അപ്പൊ അവരുദ്ദേശിക്കുന്നത് ഇങ്ങനെ ചെയ്ത് ഞങ്ങൾ രക്ഷപ്പെട്ടു, കാരണം ഞങ്ങൾ പെർഫെക്റ്റ്. ഭഗവാൻ അതിനും വലിയ സൂത്രക്കാരനാണ്. അത് കാരണം കൊണ്ട് നീ അവിടെ അടിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ ഭീമസേനോട് പറഞ്ഞത്. അപ്പൊ അത്രയാണ് അതിന് ഭഗവാനെ ധർമ്മം എന്ന് പറഞ്ഞ് ഭഗവാൻ പറയുന്നത് തന്നെയാണ് ധർമ്മം. അപ്പൊ അത്രയും വലിയ ആ ധർമ്മത്തെ തടക്കം ത്യജിച്ച വ്യക്തിയാണ്. അതിന് വഞ്ചകൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭഗവാനെ തോൽപ്പിക്കും. അതുപോലെ തന്നെ ഇനി അടുത്തതിൽ വരുന്നുണ്ട് നമ്മളെ എന്താ പറയാ യമൻ, അതായത് മരണത്തിന്റെ ആ രാജാവ് യമൻ ഞാനാണെന്ന് പറയുന്നത്. മീൻസ് അപ്പൊ എല്ലാ അതായത് കൺട്രോളേഴ്സ് മുഴുവനും അത് ഞാനായിരിക്കും. എല്ലാ തെറ്റുകളും ഞാനായിരിക്കും, എല്ലാ ശരികളും ഞാനായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കണമെന്നും അതിൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഓരോ പേഴ്സൺ ഉണ്ടെങ്കിലും ആ പേഴ്സൺ എന്ന് പറയുന്നത് ഞാനാണ്. അപ്പൊ ഗരുഡൻ പറയുന്നത് പക്ഷികളിലത്തെ ഇത് രാജാവ്, അതിൽ പക്ഷിയിൽ രാജാവ് ഗരുഡൻ, അത് ഞാനെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കും ഭഗവാന്റെ ഗരുഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ കൊണ്ടുപോകണം, ഭഗവാന്റെ വാഹനല്ലേ എന്ന്. അതല്ല. അതായത് പക്ഷികളിൽ ഗരുഡനാണ്. അപ്പൊ പക്ഷി രാജാവ് എന്നുള്ള ആ കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇമ്പോർട്ടന്റ് വ്യക്തി ഗരുഡനാണ്. അപ്പൊ അത് ഭഗവാനാണ്. അതേപോലെ തന്നെ താഴത്തെ ലെവലിൽ നമ്മളെ മൃഗങ്ങളിൽ സിംഹമാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞു തരുന്നതാണ് ഈ വിഭൂതി യോഗത്തിൽ വരുന്നത്. ഹരേഷ. ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ. പിന്നെ നമുക്ക് ശ്ലോകങ്ങളുണ്ട്. അപ്പൊ ശ്ലോകത്തിൽ മാക്സിമം ശ്ലോകങ്ങൾ ഒരു 17-ാമത്തെ ശ്ലോകം തൊട്ട് മുഴുവനും ഇത് തന്നെ ജസ്റ്റ് കമ്പാരിസൺ നടത്തുന്നത് ഭഗവാൻ. ഇങ്ങനെ ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നെ എന്ത് പറഞ്ഞ നാരദനാണ്, അതുപോലെ തന്നെ ഇതാണ് സിംഹമാണ്, ജലജീവികളിൽ സ്രാവാണ് ഞാൻ, വാസുകിയാണ് ഞാൻ, സർപ്പങ്ങളിൽ വാസുകിയാണ്, പിന്നെ നമ്മുടെ ഇങ്ങനെ ഓരോ കാര്യങ്ങള് ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പൊ ഒരു 16 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 15-16 ശ്ലോകം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഭഗവാന്റെ വിഭൂതികൾ ഓരോന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. 10-12 ശ്ലോകം മാത്രമേ ഉള്ളൂ. ജസ്റ്റ് അതിന്റെ പവർ എന്താണ്, അതായത് നമ്മളെ ഓരോ ഡിവിഷൻസ് അത് പറഞ്ഞു തരുന്നുണ്ട്. അത് നമുക്ക് പതുക്കെ നോക്കാം. ഹരേ കൃഷ്ണ. 1 സെക്കൻഡ്. ഹരേ കൃഷ്ണ. 10.1 ഭഗവാൻ മതാജി ഒന്ന് ആരെങ്കിലും ഒന്ന് വായിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. 7 ശ്ലോകമാണ്. ഹരേ കൃഷ്ണ. ഫസ്റ്റ് ശ്ലോകം 10-ല് ൂയമേയോ ഏവ മഹാബാഹോ ശൃണമേ പരം വച. അതൊന്ന് ഏദ്ദേഹം പ്രിയമാണായ വിശ്യാമി ഹിതകാമയ ഒന്ന് ട്യൂണിലൊന്ന് വായിച്ചു മതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ശ്രീ ഭഗവാൻ ഉവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ പശ്യാമി ഹിതകാമയ. പരമദിവ്യോത്തം പുരുഷൻ അരുളി ചെയ്തു,
കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. അപ്പൊ ഇതില് ഭഗവാൻ പറയുന്ന ഓരോ ലൈൻസും വളരെ ഇമ്പോർട്ടൻസ് ആണ്. ഇതില് ഭഗവാൻ പറഞ്ഞ കൈക്കരുത്തുള്ള അർജുന, നീ നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ഈ ജ്ഞാനം ഉപദേശിച്ചു, ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിച്ചു. അപ്പൊ ഭഗവാനായാലും ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണോണ്ട്, അർജുനനോട് പറഞ്ഞു കൊടുക്കണോണ്ട് ഭഗവാൻ ഒരു ദുഃഖമില്ല, അതായത് മതി വരുന്നില്ല. അതിന് ഒരു ഭക്തനെ അതിന് ഭക്തന്മാര് തമ്മിലുള്ള ഒരു ഇന്ററാക്ഷൻസ് ശരിക്കും ഇതിൽ പറഞ്ഞു തരുന്നത്. അത് ഞാൻ നേരത്തെ ഉപദേശിച്ചു. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ സാധാരണ സ്കൂളിൽ പോകുമ്പോൾ ചില കുട്ടികൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കാണെന്ന് വെച്ചാൽ അവർക്ക് എന്തോരം പറഞ്ഞു കൊടുത്താലും നമുക്ക് മതി വരില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അർജുനൻ അത്ര നല്ല ഭക്തനാണെന്ന് ഭഗവാൻ മനസ്സിലായത് കാരണമാണ് ഭഗവാൻ ഇങ്ങനെ ആദ്യം കുറെ ഉപദേശം ശരിക്കും പറഞ്ഞാൽ അത്ര മതി. നമ്മൾ സാധാരണ സ്കൂളിൽ നമുക്കറിയാം, സാധാരണ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ 90% മാർക്ക് കിട്ടുന്ന അവർക്ക് അറിഞ്ഞാലും പിന്നെ ചിലവർക്ക് കൂടുതൽ പറഞ്ഞു തരും. ആ ക്വസ്റ്റ്യൻ ഉണ്ടാവും, ആ ക്വസ്റ്റ്യൻ അങ്ങനെ നമുക്ക് കുറെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കും. അത് പറഞ്ഞുകൊണ്ട് ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ഞാൻ. അപ്പൊ പഴയത് ഉത്തമല്ലേ? പഴയതും ഉത്തമം തന്നെയാണ്. പക്ഷെ നമ്മളെ പറയുമ്പോൾ എന്താ പറയാ, ഇപ്പൊ പറയില്ല ആ ക്വസ്റ്റ്യൻ, ആ ഇമ്പോർട്ടൻസ് ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതും വരും. പക്ഷെ അപ്പൊ നമ്മൾ പറയില്ല അത് ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെ ഇതും ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറയുന്ന പോലെ തന്നെ ഭഗവാന്റെ ഓരോ കാര്യങ്ങൾ. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനൻ അത്രയും ഭഗവാന്റെ സുഹൃത്താണ്. അർജുനൻ ഭഗവാന്റെ സുഹൃത്താണ്. അപ്പൊ ഭഗവാന് ശരിക്കും അറിയാം, അല്ലെങ്കിൽ അർജുനനും അറിയാം. അത്രയും തമ്മിലുള്ള അത്തരം കണക്ഷൻസാണ് അർജുനനും ഭഗവാനും ഉള്ളത്. ഇപ്പൊ ഈ ഫോട്ടോ ഞാനിപ്പോ അതിന് വേറെ ഇതായിട്ടാണ് ഈ ഫോട്ടോഗ്രാഫിയിൽ കാണിച്ചിട്ടുള്ളത്. ഇത് ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്നാലും ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യണേ. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ, അതായത് ഈ സബ്ജക്റ്റ് നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാഭാരത യുദ്ധത്തില് ഭഗവാന്റെ അടുത്ത് ഈ നമ്മുടെ അർജുനനും അതുപോലെ തന്നെ ദുര്യോധനനും ഭഗവാനെ കാണാൻ വരണം. ഭഗവാനെ കാണാൻ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധത്തിന് ഭഗവാന്റെ സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും വരണം. ഈ സമയത്ത് ഭഗവാൻ വളരെ കടുപ്പാണ്, യാതൊരു നോ ടെൻഷൻ എന്നുള്ള രീതിയിൽ കിടന്നുറങ്ങുക. അപ്പൊ ആ സമയത്ത് ഭഗവാന്റെ ഉറക്കം കാരണം കൊണ്ട് അപ്പൊ ഭഗവാന്റെ കാൽപാദത്തില് ഒരു ചെറിയൊരു പീഠ ഇട്ടിട്ടുണ്ട്. ഫ്രണ്ടില് നമ്മളെ തലഭാഗത്ത് എന്താ സിംഹാസനം ഉണ്ട്. ഓട്ടോമാറ്റിക് ആയിട്ട് ഈ നമ്മളെ എന്താ പറയാ അർജുനനും കയറി വരുന്നു. അതുപോലെ തന്നെ ദുര്യോധനും കയറി വരുന്നു. ദുര്യോധനൻ വരുന്ന നോക്കുമ്പോ എന്റെ പൊസിഷൻ എപ്പോഴും എവിടെയായിരിക്കും? സിംഹാസനം, ഞാൻ രാജാവ്, മനസ്സിലായി? ആ രാജാവ് എന്നുള്ള രീതിയിലാണ് ആര് വരുന്നത്? ദുര്യോധനം വരുന്നത്. ദുര്യോധനൻ ഇത് കയറിയിരിക്കുന്നത്. പക്ഷെ അർജുനൻ വന്ന് നോക്കുമ്പോ ഭഗവാന്റെ കാൽപാദാണ്. നമുക്കറിയാം പാദകമലങ്ങളാണ് ഭഗവാൻ. അതിന് പറയാം ബുദ്ധിയുള്ളവർക്ക് അറിയാം അത് എവിടെ ഇരിക്കണം എന്നല്ല. ആ ബുദ്ധി ഇല്ലാത്തവർ കാരണം കൊണ്ട് ദുര്യോധന അവിടെ കയറിയിരുന്നു. ബുദ്ധിയുള്ളതിന് വ്യക്തിയാണ്. അത് ബുദ്ധി എന്ന് പറഞ്ഞ ശക്തി, അതിന് പറഞ്ഞ ബുദ്ധിയോഗം എന്ന് പറഞ്ഞത് അതാണ്. അതും ഭഗവാൻ തന്നെ കൊടുക്കുന്നതാണ്. ആ ബുദ്ധിയോഗത്തിൽ അർജുനനെ അറിയാം ഭഗവാന്റെ പാദകമ്മലാണ് അൾട്ടിമേറ്റ്. നമ്മൾ അതിൽ എവിടെയാണ് എത്തേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ തലയിലും ബാക്കിയുള്ള ഭാഗങ്ങളിലല്ല, ഭഗവാന്റെ പാദകമ്മലങ്ങളിലുള്ള നമ്മളെ നമസ്കാരം ചെയ്യാനാണ്, നമ്മളെ ശിരസ് നമിക്കാനാണ് പാദങ്ങളിൽ. അപ്പൊ അതേപോലെ തന്നെ അർജുനൻ ചെല്ലുന്നതും പാദകമലങ്ങളിൽ ചെന്നിട്ടാണ് പ്രണമിക്കുന്നത്. അങ്ങനെ പ്രണമിച്ചിരിക്കുന്ന സമയത്താണ് ഭഗവാൻ കണ്ണു തുറന്ന് നോക്കുന്ന സമയത്താണ് അതാണ് പറഞ്ഞത്. ഭഗവാൻ കണ്ണു തുറന്നാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ബാക്കിലിരിക്കുന്ന ആളെ കാണൂല, നമ്മളെ മുന്നിലിരിക്കുന്ന ആളിന് കാണുന്നത്. അതൊക്കെ ഇതിന്റെ പോയിന്റ്സ് ആണ്. അപ്പൊ ഭഗവാൻ ഓട്ടോമാറ്റിക് ആയിട്ട് അർജുനനോട്, കാരണം ഫ്രണ്ടിലിരിക്കുന്ന ആൾ അർജുനനാണ്. അപ്പൊ അർജുനൻ ആദ്യം കാണുന്നത്. അർജുനനോട് ചോദിക്കുന്നത് എന്തിനാണ്ട് വന്നതെന്നും. അപ്പൊ അർജുനൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് അപ്പൊ ഭഗവാൻ അത്രയും കാര്യങ്ങൾ അറിയാം. അപ്പൊ അത് കാരണം കൊണ്ട് ഭഗവാൻ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ യുദ്ധത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മനസ്സിലായി. അപ്പൊ ഭഗവാൻ പറയുന്നത് രണ്ടായിട്ട് ഞാൻ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ എന്റെ സൈന്യം. അപ്പൊ ഈ സൈന്യത്തിന് അത്രയും പ്രത്യേകതകളാണ്. ആ സൈന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ സൈന്യത്തിനെ ഇതേവരെയായിട്ട് ആരും തോൽപ്പിച്ചിട്ടില്ല. അത്രയും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു സൈന്യമാണ് ഭഗവാന്റെ കയ്യിലുള്ളത്. അപ്പൊ ആ സൈന്യം വേണം, അല്ലെങ്കിൽ ഞാൻ വേണം. അർജുനൻ ചിന്തിച്ച് ഭഗവാൻ എന്ന് പറയുന്നത് അത്രയും അതെന്ന് പറഞ്ഞു നമുക്ക് ആ നോളജ് ഉണ്ടാവാന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ ശക്തിയാണ്. അതാണ് അർജുനന് ഈ കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുത്തതിന്റെ പല കാര്യങ്ങളിലും ഒന്നാണ്. കാരണം ഭഗവാനാണ് അൾട്ടിമേറ്റ് എന്ന് അർജുനൻ അറിയാം. അപ്പൊ അർജുനൻ ചോദിച്ചത് ഭഗവാൻ ഉണ്ടെങ്കിൽ എല്ലാതും അറിയും. പക്ഷെ അപ്പൊ അർജുനൻ ചോദിച്ചപ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് ശരി ഞാൻ പറയുന്നുണ്ട്, ഞാൻ യുദ്ധം ചെയ്യില്ല.
ഇപ്പൊ നീ വിചാരിക്കും യുദ്ധം ചെയ്യില്ല, ഞാൻ ഒരു കാര്യം ചെയ്യില്ല, പിന്നെ എന്തിനാ എന്നെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ട ഭഗവാനെ മതി എന്ന് പറയും. പക്ഷെ ഈ സമയത്ത് ദുര്യോധൻ വളരെ സന്തോഷിക്കുന്നു. കാരണം ഇവൻ എന്ത് മണ്ടൻ, ഇവൻ ഈ എന്തുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചോദിച്ചെന്ന്. അതിന് പറഞ്ഞു അപ്പൊ ആ ബുദ്ധി നമ്മൾ അതിന് പറഞ്ഞു നമുക്ക് സാധാരണ ഭൗതിക ലെവലിൽ കാണുമ്പോൾ നമുക്കത് മണ്ടത്തരായിട്ട് തോന്നും, മനസ്സിലായി. പക്ഷെ സത്യത്തിൽ ബുദ്ധി അവിടെയും നടക്കണം. അതിന്റെ ഒരു ഉദാഹരണം പറയണത് അതുകൊണ്ടാണ് ഈ നമ്മളെ വിഭൂതി യോഗത്തിൽ ഈ ശ്ലോകത്തിലും അർജുൻ കൈക്കരുത്ത് ഉള്ളവനെന്ന് ഭഗവാൻ അറിയാം. കാരണം അത്ര അർജുനന്റെ ഒരു പവർ ഉണ്ട്. പക്ഷെ അങ്ങനെ ആ ശക്തി കൊണ്ട് തന്നെ അർജുന് പല കാര്യങ്ങളും നേടിയെടുക്കാനും അറിയാനുള്ള കഴിവുണ്ട്. എല്ലാ വകതിരിവും അർജുനന്റെ കയ്യിലുണ്ട്. എന്നിരുന്നാൽ കൂടിയും എന്താ പറയുക, ഇനിയും സുഹൃത്തായ നിന്റെ നന്മയ്ക്ക്, അപ്പൊ സുഹൃത്താണ് ഇനിയും ഞാൻ അത് ഇനിയും. കാരണം നമുക്ക് എന്തോ അത് നമ്മളെ സാധാരണ ഇതിൽ ഭക്തന്മാരെ കേസ് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മള് ഭക്തന്മാരെ നമ്മളെ സാധാരണ ഭൗതിക രീതിയിൽ തന്നെ നമുക്ക് ഭക്തന്മാരെ അങ്ങനെ തിരിച്ചറിയാന്നുള്ള ഒരു ചെറിയൊരു കാര്യമുണ്ട്. നമ്മൾ ഭക്തന്മാരെ തിരിച്ചറിയാനുള്ള ഒരു ഏറ്റവും എളുപ്പം വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിച്ച് നോക്കാം അവരായിട്ട്. ഞാനിത് ഇതാണ് ഒരു ടാക്ടീസ് ആണത് നമ്മളെ രീതിയിൽ പറഞ്ഞു. ഭക്തന്റെ കാര്യങ്ങൾ ഇപ്പൊ ഇത് തന്നെ നമ്മൾ ഈ ക്ലാസ് എത്ര അടുത്ത് സക്ലേഷായിട്ട് നടന്നിട്ടുണ്ടാവും. പക്ഷെ അതറിയാനുള്ളൊരാഗ്രഹം ഉണ്ടാവും, മനസ്സിലായി. ആ ആഗ്രഹമാണ് ശരിക്കും ഭക്തിയുടെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഭക്തിയുടെ സ്റ്റാർട്ടിങ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഇത് എന്തോരം കേൾക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മതി വരില്ല. നമുക്ക് നമ്മളെ ഭഗവാന്റെ കഥ ബാക്കി എല്ലാ കഥകളും നമുക്കറിയാം. നമ്മളൊരു സിനിമ 10 പ്രാവശ്യം കണ്ടാൽ 2 പ്രാവശ്യം, ഇപ്പോഴത്തെ കാലത്ത് ഒരു പ്രാവശ്യം കാണാനുള്ള സിനിമ ഇല്ല. നമ്മൾ 2 or 3 പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ എത്രയും ഫേമസ് ആയിട്ടുള്ള പിന്നെ അത് റിപ്പീറ്റ് ചെയ്യാൻ നമുക്ക് ബോറടിക്കും. പക്ഷെ ഭഗവാന്റെ കഥകൾ എത്ര കേട്ടാലും നമുക്ക് മതി വരില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിൽ കേൾക്കണ കഥ ഇപ്പൊ ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ ഞാൻ പറഞ്ഞ കഥയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് അത് ബോറടിക്കില്ല. കാരണം അതാണ് ഭഗവാന്റെ കഥ, അതാണ് ഭഗവാനെ പറ്റി അതാണ് ഭഗവാനായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളെ മക്കളെ അവരെ പറ്റി നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് മതി വരില്ല, മനസ്സിലായി. ഇത് തന്നെയാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിലും പറയണത് അതാണ് എന്താണ്, എനിക്ക് സുഹൃത്തായ നിന്റെ നന്മയ്ക്കായി ഇനി ജ്ഞാനം ഉപദേശിക്കാം. ഹരേഷ് മാതാജി ആരോ ഒന്ന് മ്യൂട്ട് ചെയ്യണം. ആരോ ഹരേഷ് ഒന്ന് മ്യൂട്ട് ചെയ്തിരിക്കുക. ഹരേ കൃഷ്ണ. എന്നാലേ പ്രഭുജി പറയുന്നത് നമുക്ക് നന്നായി കേൾക്കാൻ സാധിക്കൂ. ഹരേ കൃഷ്ണ. ഹരേഷ് താങ്ക് യു. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സാധാരണ ഭൗതിക തലത്തിൽ തന്നെ നമുക്ക് ഭക്തനെ നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു മെത്തേഡാണ് സിമ്പിളായിട്ട്. നമ്മൾ സിമ്പിളായിട്ട് ആ ഭക്തനോട് അല്ലെങ്കിൽ ആ വ്യക്തിനോട് നമ്മൾ സിമ്പിളായിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തി മനസ്സിലുള്ളവർക്ക് അങ്ങനത്തെ ഭഗവാന്റെ ലെവലിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുള്ളവർ തീർച്ചയായിട്ടും അവർ നമ്മളോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചിരിക്കും, മനസ്സിലായി. ഇപ്പൊ നമ്മൾ ഈ സ്കൂളിലാണെങ്കിലും വേറെ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും ഇപ്പൊ അവര് ഭഗവാൻ നമ്മളൊരു കഥ തന്നെ പറഞ്ഞ കഥയുടെ റിപ്പീറ്റേഷൻ അതിന്റെ ബാലൻസ് കാര്യങ്ങൾ ചോദിച്ചിരിക്കും. അത് ഉറപ്പിച്ചോ ആ വ്യക്തി ഭക്തിയിലേക്ക് പതുക്കെ മാറാനുള്ള ആളാണ്. നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാവും. കാരണം ആള് കഴിഞ്ഞ ജന്മത്തിൽ എവിടെയോ ടച്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബാലൻസ് കേൾക്കാനാണ് ഇപ്പൊ നമ്മളോട് അത്രയും ശ്രവണത്തിലെ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ വ്യക്തി കറക്റ്റ് ആയിട്ട് ഭഗവാനിലേക്ക് എത്തും. അതിന് നമ്മൾ ഇപ്പോഴേ തന്നെ അവരെ കണക്ട് ചെയ്തോളാന്ന് ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് തരണം. അതിൽ നമ്മൾ ഭക്തരെന്നല്ല, ഭക്തന്റെ ലെവലിലേക്ക് നമ്മൾ ഉയരുമ്പോ ഇങ്ങനത്തെ വ്യക്തികളെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ നമ്മൾ വിടരുത്. നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞ് ആ വ്യക്തി ഭക്തനാവും എന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പറയുന്ന ആ ഭക്തനെ നമ്മൾ കൈവിടരുത്. അവൻ എന്തായാലും ചില വ്യക്തികൾക്ക് ഇത് കേൾക്കുമ്പോ അവർക്ക് ആ ഭാഗത്തേക്ക് തന്നെ പോകില്ല. അവര് വേറെ എന്തെങ്കിലും ഭൗതികമായിട്ടുള്ളത് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കും. ആ വ്യക്തിനെ നമ്മൾ ഒരു പറഞ്ഞിട്ടും കാര്യമില്ല. അവൻ ശരിക്കും അസുര ഗുണത്തിലുള്ളവനാണ്, അല്ലെങ്കിൽ അവൻ ശരിക്കും രജോ ഗുണത്തിലുള്ള ടൈപ്പ് ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ തമോ ഗുണത്തിൽ അല്ലെങ്കിൽ രണ്ടു ഗുണം മിക്സ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. അവരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് നമുക്ക് അപ്പൊ തന്നെ മനസ്സിലാവും. അപ്പൊ നമ്മൾ അതും പറയുന്നുണ്ട്, നമ്മൾ വെറുതെ ചെന്ന് പാറയുടെ മുകളിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു കാര്യമില്ല. അത് വെറുതെ പോയി അവിടെ കൊണ്ട് ചെടി നടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ ചെടി ഉണങ്ങി പോകുന്നല്ലാണ്ട് അവിടെ വളം ഒഴിക്കാൻ പറ്റില്ല എന്ന് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണമെന്ന് പറഞ്ഞു തരണം. അപ്പൊ ഇതിൽ ഈ ശ്ലോകത്തിൽ തന്നെ ഇതിന് ക്ലിയർ ആണ്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്, നമുക്കും ഭഗവാന്റെ കാര്യം പറയാൻ ഭയങ്കര ഇഷ്ടമാണ്, കേൾക്കുന്ന വ്യക്തിക്കും ഭയങ്കര ഇഷ്ടം. ഇപ്പൊ നമ്മൾ ക്ലാസ്സിൽ തന്നെ നമുക്ക് കേൾക്കാനും ഭയങ്കര ഇഷ്ടമാണ്, പറയാനും ഇഷ്ടമാണ്. ഭഗവാന്റെ കേസ് മാത്രം അങ്ങനെ വരുന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്താണ് അതിന് പറയണത്, ഇത് നേരത്തെ ഉപദേശിച്ചതിൽ ഉത്തമമാണെന്ന് അപ്പൊ നേരത്തെ ഉദ്ദേശിച്ചതും ഉത്തമമാണ്. പക്ഷെ ഇപ്പോഴത്തെ ഉത്തമം നമ്മൾ ക്ലാസ്സിലേയും ക്ലാസ്സിൽ പറയുമ്പോൾ നമ്മൾ സ്റ്റുഡൻസിനോട് അങ്ങനെയാണ് പറയാം. കാരണം അതിൽ മാർക്ക് കിട്ടുക, ഇത് അതിനെ നല്ല ക്വസ്റ്റ്യൻ ഉണ്ട്, ഇത് ഇതിൽ മാർക്ക് കിട്ടും എന്ന് പറഞ്ഞ പോലെ ഭഗവാൻ മാക്സിമം കാര്യങ്ങൾ അർജുനനോട് പറഞ്ഞു കൊടുക്കണം. അപ്പൊ വിഭൂതി യോഗത്തിൽ തന്നെ
ശരിക്കും വിഭൂതി അർജുനന് ഇതല്ലാതെ അറിയാം ഭഗവാൻ എന്താണെന്ന് പരമാത്മാവ് എന്താണെന്നൊക്കെ അറിയാം. പക്ഷെ എന്നിരുന്നാലും അത്ര സന്തോഷത്തോടു കൂടി ഭഗവാൻ അർജുനൻ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളെ റെപ്രസെന്റേഷൻ ആണ് കേട്ടോ. അർജുനൻ അല്ലാതെ അറിയാം, അർജുനൻ എല്ലാതും ചോദിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. അപ്പൊ നമുക്ക് അത്ര ആഗ്രഹമുള്ള കാരണം കൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ശ്ലോകത്തിലെ സ്റ്റാർട്ടിങ്. അതായത് ഭഗവാനോട് സ്നേഹം ഉണ്ടെങ്കിൽ ഭഗവാൻ നമുക്ക് പല കാര്യങ്ങളും ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുവിനെ രണ്ടാമത്തെയാണോ? രണ്ടാമത്തെ ശ്ലോകം. നമേ വിദുസുരഗണാഃ പ്രഭവം നയമഹർഷയാഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെപ്പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാ ഉത്ഭവസ്ഥാനം ഞാനാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആ വിഭൂതി ലോകത്തിന്റെ ഒരു ഇൻട്രഡക്ഷനാണ് ഭഗവാൻ ഇത് പറഞ്ഞത്. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. കാരണം ഭഗവാനെ അറിയണമെങ്കിൽ ഭക്തനും, അത് ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തരണം, ഭക്തനായ മാത്രമേ ഭഗവാൻ എന്താണെന്ന് അതല്ലേ എന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് ഈ ശ്ലോകത്തിലുണ്ട്. അതായത് നമുക്കറിയാം ദേവന്മാര്, ഋഷിമാർ, അവരെ നമുക്ക് കമ്പയർ ചെയ്യാം. നമ്മളെ ലെവലിൽ വെച്ച് നമുക്ക് അവരെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത്തരം അവരെ ലോകം തന്നെ തപലോകം, പിന്നെ അതേപോലെ തന്നെ സിദ്ധലോകം, പിന്നെ ജനകലോകം, അങ്ങനത്തെ ഉയർന്ന തലങ്ങളിലാണ്. അതായത് സ്വർഗലോകത്തിന്റെ മുകളിലാണ് അവരെ ലെവൽസ്. അവർക്ക് തന്നെ ഭഗവാൻ അറിയില്ല എന്ന് നമ്മളോട് ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പൊ ഞാൻ എത്ര ദൂരത്താണ്, അല്ലെങ്കിൽ ഞാൻ എത്ര ഒരു കോംപ്ലിക്കേറ്റഡ് സബ്ജക്റ്റ് ആണെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു. അതായത് സാധാരണ നമ്മളെ ജ്ഞാനത്തിലുള്ളതിന്റെ അവരൊക്കെ ശരിക്കും അതീന്ദ്രിയവാദികളാണ്. അങ്ങനത്തെ അതീന്ദ്രിയ ലെവലിൽ ഉള്ള വ്യക്തികളടക്കമായിട്ട് കൂടിയും അവർക്ക് ഭഗവാനെ മുഴുവൻ അറിയാൻ പറ്റണില്ല. അപ്പൊ നമ്മളെ കാര്യം എന്തായിരിക്കും നമുക്ക് ഏകദേശം നിരൂപിക്കാല്ല. അപ്പൊ അതാണ് ഇതിൽ പറഞ്ഞത്. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ അവർക്ക് അത് അറിഞ്ഞില്ലെങ്കിലും, ആ കേസ് അവർക്ക് അറിഞ്ഞിട്ടില്ലെങ്കിലും അതിന്റെ ഞാനാണ് അൾട്ടിമേറ്റ്. എന്നെ മുന്നിലോ പിന്നിലോ പിന്നെ യാതൊരു. ഇതിൽ വേറൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ചില ജ്ഞാനികളുണ്ട്, അല്ലെങ്കിൽ അവരെ ചിന്താഗതി എന്ന് പറഞ്ഞത്, ഇപ്പൊ ചിലർ പറയും ഭഗവാനുണ്ട്, ഒരു സത്യമാണ്. അത് സംബന്ധിച്ചു ഭഗവാനുണ്ട്, ഒരു സത്യമാണ്. ആയ ചിന്താഗതി എന്ന് പറയുന്നത് അതെന്ന് പറഞ്ഞാൽ നമ്മളായ ഭൗതിക പ്രകൃതിയിൽ നിന്ന് നമുക്കത് കിട്ടാണ്ടാവുമ്പോ നമ്മൾ പറയുന്നതാണ്. നമുക്കൊന്നും അറിയാണ്ടാവുമ്പോ പറയില്ലേ നമ്മള് എന്ന് പറഞ്ഞ പോലെ. ചില വ്യക്തികളോട് നമ്മൾ ചോദിച്ചാൽ അറിയാം ദൈവത്തിൽ വിശ്വാസം ഉണ്ട്, ഇല്ല, ഉണ്ട്, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും വിശ്വാസമില്ല. പക്ഷെ ദൈവം ഉണ്ട്, ഒരു ശക്തി ഉണ്ട്, ശക്തി ഉണ്ട്, അവരവിടെ നിൽക്കണം. അതെന്താണെന്ന് അവർക്കറിയില്ല. മനസ്സിലായി? അപ്പൊ അതിന് പറഞ്ഞ ഒരു ശക്തി എന്ന് പറഞ്ഞു അതിന് പറയണത് വിഭൂതി ദേവന്മാർക്കും ഋഷിമാർക്കും നമ്മളിപ്പോ നമ്മളെ ലെവലിൽ ഇത്രയും പറഞ്ഞോളൂ. പക്ഷെ അത്രയും കോംപ്ലിക്കേറ്റഡ് സബ്ജക്റ്റ് ആണ് ഭഗവാൻ എന്നുള്ള കാര്യമാണ് ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ അത് സത്യം പറഞ്ഞാൽ അവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. പക്ഷെ അതെന്താണെന്ന് നമുക്കെന്നല്ല, ഋഷിമാർക്കും ദേവന്മാർക്കും അടക്കം മനസ്സിലാവില്ല എന്നാണ്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഭഗവാൻ നമുക്ക്. അതാണ് ഭഗവാൻ പരമാത്മാവെന്നും എല്ലാ ലെവലും നമ്മൾ പറഞ്ഞു വരുന്നതിന്റെ കാരണം. അത് ഭക്തന് മാത്രം മനസ്സിലാവുള്ളൂ ശരിക്കും. അതിന് ഋഷിമാര് ഭക്തനല്ലെന്ന് വെച്ചാൽ ഋഷിമാര് ഭക്തനാണ്. പക്ഷെ ഒരു ഭക്തനെ കമ്പയർ ചെയ്യുമ്പോ ഋഷിമാരന്മാരേലും അതേപോലെ ദേവന്മാരേലും ഉയർന്ന ലെവലിലാണ് ഒരു ഭക്തന്. അതാണ് ഭക്തന്റെ പ്രത്യേകത. എപ്പോഴും ഭക്തൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തന്റെ മരണശേഷം അല്ലെ മുക്തിക്ക് ശേഷം നേരിട്ട് നമ്മളെ വൈകുണ്ഠ ലോകത്തിൽ നിന്ന് നമ്മളെ അവിടെ നിന്നാണ് വന്നിട്ട്, അല്ലാണ്ട് നമ്മൾ ഈ സാധാരണ രീതിയിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാല് നേരിട്ട് ആദ്യം വരാം യമ കിങ്കരന്മാരാണ് നമ്മളെ കൊണ്ടുവരാം. നമ്മളെ ഭൂമിയിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്ഥലം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ യമലോകമാണ്. യമലോകത്ത് നമ്മളെ കൊണ്ടുപോയതിന് ശേഷം, നമ്മളെ ആത്മാവിനെ അല്ലെങ്കിൽ നമ്മളെ പോയതിന് ശേഷമാണ് കാര്യങ്ങൾ ആദ്യം നിശ്ചയിക്കുന്നത്. ഇവൻ എവിടേക്കാണ് പോകേണ്ടത്, എന്താ ചെയ്യേണ്ടത്, താഴത്തേക്ക് ലോകത്തിലാണോ പോകേണ്ടത്, മോളിത്തെ ലോകത്തിലാണോ പോകേണ്ടതെന്നൊക്കെ നിശ്ചയിക്കുന്നത് ഈ യമലോകത്തിൽ കൊണ്ടുപോയി ചെന്നിട്ട് ചിത്രം നമ്മളെ ഇത്രയും കാലത്ത് ചെയ്തിട്ടുള്ള എല്ലാ ചിത്രങ്ങളും അവിടെ ഗുപ്തമായിട്ട് അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതെന്ന് വെച്ച് നോക്കിയതിന് ശേഷം അവൻ എവിടേക്കാണ് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിശ്ചയിക്കണം. അപ്പൊ യമകിങ്കരന്മാരാണ് വരുന്നത്. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് പറയുമ്പോൾ ആ ഭക്തനെ കൊണ്ടുപോകണം നേരിട്ട് വൈകുണ്ഠം. നമ്മൾ പൂന്താനത്തിന്റെ കഥ അറിയാം. പൂന്താനത്തിന്റെ അതായത് നേരിട്ട് വൈകുണ്ഠത്തിലേക്കാണ് പോണത് ഭക്തര്. മനസ്സിലായി? അപ്പൊ
അത് മറ്റുള്ളവർ കാണുമ്പോ ബോധന്റെ കഥ അറിയാലോ, അത് കാണുമ്പോ മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല ഇവന് വട്ടെന്നാണ് ചിന്തിക്കുന്നത്. ഭഗവാനെ കണ്ടു കഴിഞ്ഞാലും നമുക്ക് കാണാം, അല്ലെങ്കിൽ ഭക്തന് കാണാൻ പറ്റും, മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല. അപ്പൊ ഇതിന് പറയുന്നത് ദേവന്മാർക്ക് പോലും മനസ്സിലാവാത്ത, അല്ലെങ്കിൽ എന്താണ് ഋഷിമാർക്ക് പോലും മനസ്സിലാവും. അപ്പൊ നമ്മളെ ഭക്തൻ എന്ന് പറയുമ്പോ അത് ദേവന്മാരേലും ഋഷിമാരേലും ഉയർന്ന തലാണെന്നാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രഭുജി താങ്ക് യു. ഏതാണ്? ഏഴാണോ? 7. ഹരേ കൃഷ്ണ. 7-ാം ശ്ലോകം. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോ അവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. അപ്പൊ ഇതിൽ പറയണതണ്ട, എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുദ്ധ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ആരാണ് ഈ കലർപ്പില്ലാത്ത ഭക്തിയുദ്ധ സേവനത്തിൽ മുഴുകുക? തീർച്ചയായിട്ടും അത് ഭക്തനായിരിക്കും. ഭക്തന് മാത്രമേ ഭഗവാന്റെ വിഭൂതി യോഗം എന്താണെന്നും യോഗശക്തി എന്താണെന്നൊക്കെ മനസ്സിലാവും. അപ്പൊ വിഭൂതി യോഗം എന്താണെന്ന് മനസ്സിലായ ഒരു വ്യക്തിക്ക് മാത്രമേ അത്, ആ വ്യക്തി എന്തായിരിക്കും, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഭക്തനായിരിക്കും. ഭക്തർക്ക് മാത്രമേ അത്, ഭഗവാൻ പല കാര്യങ്ങളും പറഞ്ഞു, ഭക്തർക്ക് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഭക്തന്റെ മനസ്സിലാണ് ഞാനിരിക്കുന്നത്, അല്ലെങ്കിൽ എന്റെ മനസ്സിലാണ് ഭക്തൻ ഇരിക്കണമെന്ന് പറഞ്ഞു. രണ്ടും അത്രയും കോറിലേറ്ററാണ് രണ്ടുപേരും. അതായത് ഞാൻ നിന്റെ ഉള്ളില്, അതായത് നമ്മളെ ശബരിമല പോകുമ്പോൾ ചിലർ പാട്ട് പാടുമ്പോൾ അതല്ലേ സാമ്യത്തിന്റെ അകത്തോ എന്നോ പറയണത്, സാമി നിന്റെ അകത്തും എന്റെ അകത്തും എന്നാണ് അതിന്റെ മീനിങ് തന്നെ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അത്രയും ലെവലിലേക്കാണ് പോണത്. അങ്ങനത്തെ ആളാണ് ഭക്തൻ എന്ന് പറയുന്നത്. ഭക്തൻ എന്ന് പറഞ്ഞത് ഭഗവാന്റെ മനസ്സിലും നമ്മളുണ്ടാവും, നമ്മുടെ മനസ്സിലും ഭക്തൻ. ആ ഭക്തന് മാത്രമേ എന്താണ് ഭഗവാന്റെ വിഭൂതികളും യോഗശക്തികളും മനസ്സിലാവും. അവർക്ക് മനസ്സിലാവും ഓരോ വ്യക്തികളെ കാണുമ്പോഴും. അങ്ങനത്തെ സാധാരണ രീതിയിൽ നമ്മൾ ഭക്തിപരമായിട്ട് കുറെ ഉയർന്ന വ്യക്തികൾക്കായാലും അവർക്ക് ഒരാളെ കാണുമ്പോൾ മനസ്സിലാവും അവരെ മനസ്സ് റേഞ്ച് എന്തോരായിരിക്കും. അത് നമ്മൾ ഈവൻ യോഗശക്തി കിട്ടിയ വ്യക്തികൾക്കായാലും അവർക്കും ഭയങ്കര പവർ ഉണ്ട്. യോഗശക്തി എന്ന് പറഞ്ഞത് നമ്മ അങ്ങനെ വളരെ സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം യോഗനെ പറ്റിയും പറയുന്നുണ്ട്. യോഗശക്തി കിട്ടിയ ആൾക്കാർക്ക് കൈ നീട്ടിക്കഴിഞ്ഞാൽ ചന്ദ്രനിൽ ചെന്ന് തൊടാനുള്ള അങ്ങനത്തെ റേഞ്ചും അതുപോലെ തന്നെ അത്ര അണുവാനുള്ള യോഗശക്തികളുണ്ട്. പക്ഷെ യോഗനയിലും അപ്പുറമാണ് ഭക്തനെ സംബന്ധിച്ച്. അപ്പൊ ആ ഭക്തൻ എന്ന് പറയുന്നത് വിഭൂതികളും അതേപോലെ തന്നെ ഭഗവാന്റെ യോഗശക്തികളും ആദ്യം പറഞ്ഞില്ലേ, ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, അങ്ങനെ യോഗമായ അങ്ങനത്തെ കാര്യങ്ങളെല്ലാതും ആ വ്യക്തിക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. ആ വ്യക്തിക്ക് മാത്രമേ ഭഗവാന്റെ ഭക്തിയുദ്ധ സേവനം ചെയ്യാൻ പറ്റുള്ളൂ. അതായത് പെർഫെക്റ്റ് ഭക്തൻ എന്ന് പറയുന്നതിന്റെ ഒരു ശ്ലോകമാണ് ഭഗവാൻ ഇതിൽ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. 8-മത്തല്ലേ? ഹരേ കൃഷ്ണ. അഹം സർവസ്യ പ്രഭവോ മത്തഃ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവസമന്വിതാഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നുണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇത് ഇതേപോലെ തന്നെ ഭഗവാന്റെ ശക്തി, അല്ലെങ്കിൽ ഭഗവാൻ എന്താണെന്ന് ഭഗവാൻ ഒന്നും കൂടെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം അർജുനനോട്. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിലുള്ള ഉറവിടം. അപ്പൊ നമുക്ക് എപ്പോഴും മനസ്സിലുണ്ടാവണം, നമ്മൾ ഈ ഭൗതിക അല്ലെങ്കിൽ ഭക്തി പ്രാക്ടീസ്, നമ്മളെല്ലാവരും ഭക്തരല്ല, നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികളാണ്. കാരണം നമ്മൾ ഉപാസനകളാണ് ചെയ്യുന്നത്. നമ്മൾ യമനിയമങ്ങളായാലും വെളുപ്പിനുള്ള മംഗലാരതി ആയാലും ജപാണെങ്കിലും നമ്മൾ ഭഗവാനിലേക്ക് അടുക്കാനുള്ള ഉപാസനകളാണ് ചെയ്യണം. അപ്പൊ അങ്ങനത്തെ ഉപാസനകൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് പല പവർ, അത് നമ്മളെ പ്രഭുപാദർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ധ്യാനം യോഗം നിങ്ങൾക്ക്, അതായത് യോഗം ചെയ്യണമെങ്കിൽ ഒന്നും ചെയ്യണ്ട, കാരണം അത് ഈ
ഈ ഈ ഈ സമയത്ത് അത് ഈ കലിയുഗത്തിൽ നടക്കുന്ന കാര്യമല്ല. നിങ്ങൾ വെറുതെ ജപിച്ചുകൊണ്ടിരിക്കുക ഹരേ കൃഷ്ണ മന്ത്രം. ആ മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നാൽ തന്നെ അത് ഇൻഡയറക്റ്റ് ആയിട്ട്, കാരണം നമ്മൾ 16 മാല ഒക്കെ നമ്മൾ, അല്ലെങ്കിൽ ഈവൻ ഒരു മാലെങ്കിലും നമ്മൾ ജപിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മാല ജപിക്കണമെങ്കിൽ ഏകദേശം 7 മിനിറ്റ് 8 മിനിറ്റ് സാധാരണമാണ്. ഒരു 8 മിനിറ്റ് നമ്മൾ അത് ധ്യാനയോഗം, ചിലർക്ക് എനിക്ക് ഭക്തി വേണ്ട, എനിക്ക് മെഡിറ്റേഷൻ ചെയ്താൽ മതി എന്ന് പറയുന്ന ചില ടീമുകളുണ്ട്. അവരെ പറ്റും ഭഗവാൻ പറയണ, അല്ലെങ്കിൽ പ്രഭുപാദർ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് പല നമ്മളെ വേദങ്ങളിൽ എടുത്ത് പറഞ്ഞു തരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നിങ്ങളെങ്കിലും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നാലും മെഡിറ്റേഷൻ മതി എന്ന് വെച്ചാൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യും. പക്ഷെ ഇത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മെഡിറ്റേഷനിലേക്ക് തന്നെ എത്തും. അപ്പൊ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഭക്തി കിട്ടും. നിങ്ങൾക്ക് ഭക്തി വേണ്ടെന്ന് ചില ആൾക്കാരുണ്ട്, ഞങ്ങൾക്ക് ഭക്തിയൊന്നും വേണ്ട, എനിക്ക് മെഡിറ്റേഷൻ ചെയ്താൽ മതി, എനിക്ക് സമാധാനത്തിന് വേണ്ടി മെഡിറ്റേഷൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞ ടീമുകളുണ്ട്. അവരോടടക്കം ഇതിൽ നമ്മളെ വേദങ്ങളിൽ പറഞ്ഞു, അത്രയും നമ്മളെ വേദങ്ങൾ അത്രയും പെർഫെക്റ്റ് ആണ്. ആർക്കും എന്ത് വേണ്ടെന്ന് അത് മുഴുവൻ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു സൂപ്പർ മാർക്കറ്റ് പറയണം, നമുക്ക് എന്ത് വേണം അത് അതിലേക്ക് കിട്ടും. നമുക്ക് ഭക്തി വേണമെങ്കിൽ ഭക്തിയും കിട്ടും. അപ്പൊ ഇതിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് പറയുന്നത് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നുണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാൻ. അപ്പം ഭക്തൻ എപ്പോഴായിരിക്കും? ബുദ്ധിയായിരിക്കും. അതാണ് അർജുനൻ ആദ്യം ചെയ്തത്. അർജുനനെ അറിയാം എവിടെയാണ് ഇരിക്കേണ്ടതെന്ന്, എന്താ ചോദിക്കേണ്ടതെന്ന്. അതാണ് ഒരു ഭക്തന്റെ, അതാണ് അർജുനന്റെ ഫോട്ടോയ മഹാഭാരത യുദ്ധത്തിലെ ടോപ്പായ ഹിസ്റ്ററി കാണിക്കുന്നതാണ്. അർജുനനെ എവിടെ ഇരിക്കേണ്ടതെന്ന് അർജുനൻ അറിയാം. നമ്മൾ ചിന്തിക്കും അതിൽ നമ്മൾ ദുര്യോധനാദികളാണ്. നമുക്ക് ഇതെന്താണ് ഇവിടെ അല്ല, ഒന്നാമത്തെ അർജുനൻ ആദ്യം വന്നത്, എന്നിട്ട് അർജുനൻ ചെന്നിട്ട് താഴ്ത്തിരിക്കുന്നു. അപ്പൊ ഇവനെന്താ ഇവിടെ ഇരിക്കുന്നത്? ഇവനെന്താ ഇത് ചോദിക്കുന്നത്? ഈ ഒന്നും ഒരു ബന്ധമില്ലാത്ത ഒരു വ്യക്തിനെ കൊണ്ടുപോയിട്ട് യുദ്ധവും ചെയ്യില്ല, ഒന്നും ചെയ്യാത്ത ഒരു വ്യക്തിനെ കൊണ്ട് അവന്റെ ഇത്ര സൈന്യത്തിലെ. പക്ഷെ അതിന് പറയുന്ന ഒരു ഭക്തൻ അതറിയാം, ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ. അതിനറിയാം. ചില വേർഡുകൾ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ഭക്തൻ എപ്പോഴും ബുദ്ധിമാനായിരിക്കും. അപ്പം അതിന് ബുദ്ധിയോഗം എന്ന് പറഞ്ഞു. ഭക്തിയോഗം ശരിക്കും നമ്മൾ പറയുമ്പോൾ ഭക്തിയോഗം എന്ന് പറയും. നമ്മൾ 9ാമത്തെ, അതായത് 7 തൊട്ട് 12 ചാപ്റ്റർ ബുദ്ധിയോഗമാണ്. അപ്പൊ ഭക്തിയോഗമാണ്. ഭക്തിയോഗം തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് ബുദ്ധിയോഗമാണ്. നമ്മളെ ഭഗവാന്റെ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത് നമ്മളെ ബുദ്ധിയാണ്. ആ ബുദ്ധി തരുന്നത് ഭഗവാനാണ്. അപ്പൊ അത് ബുദ്ധിയോഗം എന്ന് പറഞ്ഞു. അപ്പൊ അർജുനന് ഈ പവർ കൊടുത്തിട്ടുള്ള ഭഗവാനാണ്. അതിന് ഭഗവാൻ അറിയാം അർജുനൻ ഇവിടെ ഇരിക്കുള്ളൂ, അർജുനൻ ഇങ്ങനെ ചോദിക്കുള്ളൂ ഭഗവാൻ അറിയാം. ആ ബുദ്ധി കൊടുത്തിട്ടുള്ളത് ഭഗവാൻ. അപ്പൊ ഭക്തൻ എപ്പോഴും അതിന് നമ്മൾ വെറുതെ ആരും എന്തെങ്കിലും കേട്ടിട്ട് നമുക്കൊരു വിവേചന ശക്തി ഉണ്ടാവണം എന്നും കൂടി ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും കേട്ടിട്ടില്ല, നമ്മൾ എപ്പോഴും പറയില്ല, ആചാര്യന്മാരെ ലെവലിൽ കൂടെ നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ച് വന്നാലോ നമ്മൾ അതിലേക്ക് എത്തുള്ളൂ. അതിന് കുറെ കാര്യങ്ങളുണ്ട്. അതിൽ അടുത്ത ശ്ലോകങ്ങളിലൊക്കെ കുറച്ചും കൂടി വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഹരേഷ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒരു ഭക്തൻ എന്ന് പറഞ്ഞത് ബുദ്ധിമാനുമായിരിക്കും, അല്ലാണ്ട് വെറും ഭക്തനാവൂല. ഭക്തൻ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് ബുദ്ധിമാന് മാത്രമേ ഭക്തനാവാൻ പറ്റുള്ളൂ. അഥവാ അവന് ബുദ്ധി ഇല്ലെങ്കിൽ തന്നെ അവന് ഭക്തിയിലേക്കുള്ള പ്രയാണത്തിൽ അവന് ഭഗവാൻ, കാരണം അവന്റെ ഹൃദയത്തിൽ ഇരിക്കുന്നത് പരമാത്മാവാണ്. പരമാത്മാവ് ഓട്ടോമാറ്റിക് ആയിട്ട് ജീവാത്മാവിനെ സപ്പോർട്ട് ചെയ്യും. അപ്പൊ അവന് ബുദ്ധി ഭഗവാൻ തന്നെ കൊടുക്കും. അതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. ഹരേഷ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. 9ാമത്തെ അല്ലേ? 9ാമത്തെ. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാ നിത്യം തുഷ്യന്തി ച രമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങൾ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അതെ, ഞാൻ ഇതിനു മുന്നേ ജസ്റ്റ് ഈ സ്ലൈഡ് ഒന്ന് വിട്ടുപോയി. ഞാൻ അതും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് 9ലേക്ക് പോവാം. ഇതില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മള് ഭഗവാന്റെ പല വിസ്തരണങ്ങളാണ് ഇതിൽ പറയുന്നത്. ജസ്റ്റ് ഭഗവാനിൽ നിന്ന് നാരായണൻ എന്നുള്ളത് അതിൽ കുറെ ഉണ്ട്. അനിരുദ്ധൻ, അങ്ങനെ കുറെ കേസുകളുണ്ട്. നമ്മൾ ഭാഗവതത്തിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നമ്മൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഭഗവാൻ എന്നുള്ള ശ്രീകൃഷ്ണനിൽ നിന്നുള്ള ഒരു വിസ്തരണമാണ് നാരായണൻ. അപ്പൊ നാരായണൻ നിന്ന് ബ്രഹ്മാവ് ജനിക്കുന്നതും പ്രജാപതികൾ ജനിക്കുന്നതും ഇന്ദ്രൻ ജനിക്കുന്നതും 8 വസുക്കൾ ഉണ്ടാവുന്നതും 11 രുദ്രന്മാരുണ്ടാവുന്നതും 12 ആദിത്യന്മാരുണ്ടാവുന്നതും ഇങ്ങനത്തെ കാര്യങ്ങൾ, അതൊക്കെ
ഭഗവാന്റെ ഒരു തരത്തിലുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിസ്തരണമാണ് നാരായണ. ആ നാരായണനിൽ നിന്നാണ് ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ബ്രഹ്മാവായാലും ശിവനായാലും ഇവരൊക്കെ ഉണ്ടാവുന്നത് ഇതിൽ നിന്നാണ് ഭഗവാൻ പറഞ്ഞു തന്നെ വിഭൂതി. അതാണ് വിഭൂതികൾ എന്ന് പറഞ്ഞത്. അതായത് അങ്ങനത്തെ കൂടുതൽ പെർഫെക്റ്റ് ആയിട്ടുള്ള വ്യക്തികളിനെ അതിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. അതൊക്കെ ഭഗവാന്റെ വിഭൂതികളിൽ നിന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഞാൻ അടുത്ത ശ്ലോകത്തിലേക്ക് ഞാൻ പറയാം ഒന്നുകൂടെ. ഇതില് പിന്നെ അടുത്ത 10.9 പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഞാൻ ആദ്യം നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് പറഞ്ഞ പോലെ ഒരു ഭക്തന് മാത്രമേ, അല്ലെങ്കിൽ ഭക്തന്റെ ആ ലൈനിലേക്ക് ഉയർന്നവർക്ക് മാത്രമേ ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കുന്ന സമയത്ത് നമുക്ക് ആനന്ദം കിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് നമുക്ക് അറിയാനുള്ള ശ്രവണം നമ്മളെ മനസ്സിൽ വരുത്തു. അല്ലാത്ത വ്യക്തികൾക്ക് ഇത് വരില്ല. അപ്പൊ ഭക്തനെ സംബന്ധിച്ചുള്ള ഫസ്റ്റ് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ശ്രവണം. അപ്പൊ ശ്രവണം കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാനെ കീർത്തിക്കാൻ തോന്നുന്നു, പിന്നെ ഭഗവാനെ സ്മരിക്കാൻ തോന്നും. അപ്പൊ സത്യം പറഞ്ഞ ഈ നമ്മളെ ഭക്തി തന്നെ ബേസിക് ആയിട്ട് 3 ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭക്തിയിലെ ആദ്യത്തെ ഇതെന്ന് പറയുന്നത് നമ്മളെ ഈ ചില വ്യക്തികളുണ്ടാവും, അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ് ആയിട്ടുള്ള ഒരു ഭക്തരെന്നൊക്കെയാണ്. അവർക്ക് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കിട്ടും, ഒരു ആനന്ദം കിട്ടും. അപ്പൊ അവര് വിചാരിക്കണം അതാണ് അൾട്ടിമേറ്റ് എന്ന്. ഇപ്പൊ എല്ലാവരും കാര്യമല്ല, അങ്ങനത്തെ രീതിയിൽ കുറച്ചും കൂടെ ഉയർന്ന ഭക്തരെ പറ്റിയാണ് ഞാൻ പറയണത്. ഇപ്പൊ നിങ്ങളിൽ തന്നെ ചില നല്ല ഭക്തന്മാരുണ്ടാവും, അവർക്ക് ആനന്ദങ്ങൾ കിട്ടിയിട്ടുണ്ടാവാം. തീർച്ചയായിട്ടും ഭഗവാന്റെ പല കാര്യങ്ങളും ഭഗവാൻ ചില കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരും. അപ്പൊ അതിലുള്ള ആനന്ദങ്ങളും നമുക്ക് ഇപ്പൊ ഇതിൽ തന്നെ പല ആൾക്കാർക്കും ഈ ഭഗവാന്റെ പല കാര്യങ്ങളും പല നിരീക്ഷണങ്ങളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടാവും. 100% അങ്ങനത്തെ വ്യക്തികളോ ഇതിൽ വന്നിട്ടുണ്ടാവുള്ളൂ. 100%. നിങ്ങളിപ്പോ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് വെച്ച് നോക്കുക, സംസാരിച്ച് നോക്കുക. ഭഗവാന്റെ കയ്യൊപ്പ് എന്തെങ്കിലും ഒരു ടച്ച് ഇല്ലാത്ത ഈ വ്യക്തികൾക്ക് ഈ ഗ്രൂപ്പിൽ കയറാൻ പറ്റില്ല. ഒരു ബന്ധമില്ലെങ്കിൽ അവർക്ക് എന്തോ മനസ്സിൽ എന്തോ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ എന്തോ കണക്ഷൻ ഇല്ലാണ്ട് ഇവിടേക്ക് വരാൻ പറ്റില്ല. അപ്പൊ അത് പറയണ അവർക്ക്, കാരണം നമ്മളെ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനായിട്ടുള്ള ഏതോ ജന്മത്തിൽ ഏതോ എവിടെയോ കണക്ഷൻ ഉണ്ട്. അപ്പൊ ഇവിടെ വരുന്ന വെച്ച് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 3 തല്ലുണ്ട്. ഭക്തരിൽ തന്നെ 3 തല്ലുണ്ട്. ബേസിക് ആയിട്ട് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടണമെന്ന ഒരു ലെവല്. പിന്നത്തെ ലെവൽ എന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അവര് ചില വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അടുത്ത ലെവലിലേക്ക് വരും. അവരെന്ന് പറയുമ്പോൾ ഭഗവാന്റെ പ്രേമതലം, അതായത് നമ്മൾ ഇതും കഴിഞ്ഞ് ഭഗവാനോട് ഭഗവാൻ ഇല്ലാത്ത അവസ്ഥയിലേക്ക്, അതായത് ഭഗവാനോ എന്ത് ചെയ്താലും മതി വരില്ല. പറ്റുന്ന വെച്ചാൽ അങ്ങനെയല്ല. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഭഗവാന് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം കിട്ടും. നമ്മൾ ഭഗവാന്റെ ഫോട്ടോ അലങ്കരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു സന്തോഷം കിട്ടും. അത് ഫസ്റ്റ് ലെവലാണ്. സെക്കൻഡ് ലെവൽ എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവര് ഭഗവാന്റെ പ്രേമം, അതായത് ഭഗവാന് നമ്മൾ പ്രേമം ഉണ്ടാകുമ്പോൾ ഒരു സ്നേഹം ഉണ്ടാകുമ്പോൾ എന്താണ് സംഭവിക്കുക? ഒരു അമ്മയ്ക്ക് മക്കളോടുണ്ട്, അവർക്ക് എന്ത് കൊടുത്താലും എന്ത് ചെയ്താലും മതി വരില്ല അല്ലെ? നമ്മൾ സാധാരണ ഭൗതിക ലോകത്തിലായിരിക്കും. അവർക്ക് എന്ത് കൊടുത്താലും, ഞാനിപ്പോ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അത് ഭഗവാന് എങ്ങനെ കൊടുക്കണം, അത് സ്വർണ്ണപാത്രത്തിൽ കൊടുത്താൽ ഭഗവാന് ഇഷ്ടാവോ, അല്ലെങ്കിൽ വെള്ളം കുറവാവോ കൂടുതലാവോ, തുളസി ഇടണോ ഇട്ടാൽ കൂടുതലാവോ കുറവാവോ, അതുമാത്രം ഇങ്ങനെ ചിന്തിക്കും. അതാണ് ശരിക്കും നമ്മൾ സാധാരണ രീതിയിലുള്ള ഭൗതിക ലെവലിലുള്ള ഒരു പ്രേമത്തിന്റെ വേറൊരു രൂപം, മനസ്സിലായി? അല്ലെങ്കിൽ സ്നേഹത്തിന്റെ വേറൊരു രൂപം. എന്ത് കൊടുത്താലും നമുക്ക് മതി വരാത്ത, അത് സെക്കൻഡ് സ്റ്റേജ്. ആദ്യത്തെ സ്നേഹം എന്തെങ്കിലും നമുക്ക് ഭഗവാൻ എന്തെങ്കിലും കൊടുക്കുമ്പോൾ നമുക്കൊരു ആത്മീയ സന്തോഷം കിട്ടും, അത് ഫസ്റ്റ് സ്റ്റേജ്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാന് കൊടുത്തു, അത് ഭഗവാനോട് അത്രയും പ്രേമം, എന്ത് കൊടുത്താലും എന്ത് ചെയ്താലും ഭഗവാനോട് നമുക്ക് മതി വരില്ല, മനസ്സിലായി? അതിന് സെക്കൻഡ് സ്റ്റേജ്. തേർഡ് സ്റ്റെപ്പ് എന്ന് കഴിഞ്ഞാൽ അതും കഴിഞ്ഞവൻ, ആ സ്റ്റെപ്പും കഴിയുമ്പോൾ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഒരു മുക്താവുന്നുള്ള ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞ് അവിടെ എത്തുമ്പോൾ എന്താ സംഭവിച്ചത്? ഭഗവാന്റെ സ്വധാമത്തിലേക്ക് അവൻ എത്തിക്കഴിഞ്ഞു. അപ്പൊ പിന്നെ അത് ഭഗവാന്റെ സന്തത സഹചാരിയായിട്ട് ഇങ്ങനെ നടക്കായിരിക്കും. ആ മൈൻഡിലേക്ക് ആള് വളർന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കും ആ ലെവലിന് 3ാമത്തെ ഭക്തൻ എന്നും നമ്മൾ ഭക്തൻ എന്ന് പറയുന്നത് ശരിക്കും അതാണ്. ഇതൊക്കെ നമ്മൾ ഇനീഷ്യലാണ്. ഇപ്പൊ ചില വ്യക്തികളെ നമ്മൾ ശ്രദ്ധിച്ചാൽ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ഭഗവാനെ കാണുമ്പോൾ ആനന്ദ ഇതുകൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞു പോകും. അത് ഒരു സെക്കൻഡ് നേരത്തേക്കുള്ളൂ. അതാണ് ഫസ്റ്റ് ലെവൽ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു ഭക്തന്റെ, മനസ്സിലായി? ചില ആൾക്കാർക്ക് കീർത്തനങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം വരും, ചിലർക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സന്തോഷം വരും. അതാണ് ആനന്ദം. അത് ഭക്തിയുടെ ഫസ്റ്റ് ലെവല്. സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഉണ്ട്. അത് പിന്നെ നിങ്ങൾ ഭക്തിരസാമൃത സിന്ധു അങ്ങനത്തെ കുറെ ബുക്ക് അതിലൊക്കെ ഉണ്ട്. അതിൽ കുറെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ അതിന്റെ ലെവലുകളൊക്കെ കാര്യങ്ങളും ഭക്തി, നമ്മൾ സത്യത്തിൽ നമ്മൾ ഇത് മുഴുവനും പഠിക്കുന്നത് ഭക്തിയാണ്. അതിന് ഇതിൽ പറയണത്
എന്റെ ശുദ്ധഭക്തന്മാരുള്ള ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. കാരണം എന്താ ചിന്ത തന്നെ, ഞാൻ പറഞ്ഞില്ലേ സെക്കൻഡ് സ്റ്റേജ് ആകുമ്പോൾ തന്നെ ഭഗവാൻ എന്ത് കൊടുക്കും, എന്ത് ചെയ്യും, അത് മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അവരുടെ ജീവിതം എന്റെ സേവനത്തിനുണ്ട്. നമ്മൾ അത് മാത്രം, നമ്മളെ അമ്മമാര് നമ്മളെ ശ്രദ്ധിച്ചാലേ അറിയാം, അവരുടെ ജീവിതം മുഴുവൻ എന്തിനായിരിക്കും, മക്കൾ എങ്ങനെയായിരിക്കും, മക്കൾ സുഖമായിരിക്കണം, അത് മാത്രം. അപ്പൊ അവരുടെ ജീവിതം, അവരുടെ സേവനം മുഴുവനും അതിൽ സമർപ്പിതായിരിക്കും. ഭഗവാന്റെ കാര്യത്തിന് മാത്രം അവരുടെ ചിന്ത അത് മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെ ചിന്ത, ഭൗതികമായിട്ടൊരു ചിന്ത ഉണ്ടാവില്ല. എന്നെ കുറിച്ച് സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം, അപ്പൊ അങ്ങനത്തെ ഒരു ഭക്തന്മാരിൽ ഏർപ്പെട്ട് അവർ സംതൃപ്തിയും ആനന്ദവും. അപ്പൊ നമ്മൾ ആ നമ്മളറിയാം, നമ്മളെ ഭക്തന്മാരാകുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങളിൽ ഏർപ്പെട്ട് നമ്മൾ സ്വയം സന്തോഷിക്കുന്നു, അവര് സന്തോഷിക്കും, നമ്മൾ സന്തോഷിക്കും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. ഭക്തസംഗമ സത്സംഗത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് അതിന് പറയുന്നത് രണ്ടുപേരും സന്തോഷം കിട്ടുന്നവരാണ്. ബാക്കിയുള്ള ഒരു കേസിൽ നമ്മൾ ഭൗതികമായിട്ട് ഒരു കാര്യത്തിൽ പോയി കഴിഞ്ഞാൽ ഒരാൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവന്റെ ചിലപ്പോൾ പൊങ്ങച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സബ്ജക്റ്റ് ആയിരിക്കും ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അല്ലെ നമ്മളെ കാര്യം നമ്മൾ പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ ഈ കേസിൽ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടുപേർക്കും സന്തോഷം കിട്ടും. അതല്ല എപ്പോഴും ആവശ്യം. അതിന് ഈ ഭക്തിയുടെ അല്ലെങ്കിൽ ഭക്തിയുടെ അതിന് പറയുന്നത് ഭക്തനെ സംബന്ധിച്ച് പരസ്പരം ബോധദീപ്തകരമായ വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കും. രണ്ടുപേർക്കും എല്ലാവർക്കും കിട്ടുന്നതാണ് ഈ ഭക്തി കൊണ്ടുള്ള ഗുണം. പിന്നെ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഇത് പറയുന്നത്, ആധ്യാത്മിക ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ജീവഭാവത്തോടെ ചൈതന്യം. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു പറയണെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല്, ഞാൻ പറഞ്ഞില്ലേ, ഭക്തൻ അല്ലെങ്കിൽ ഭക്തി കിട്ടാൻ ഇത്തിരി എളുപ്പമുള്ള മാർഗമല്ല. അത് ഇതിൽ പറയുന്നുണ്ട്. കാരണം ജീവസത്തകൾ എണ്ണമില്ല. അവ പക്ഷെ കുറച്ച് പേർക്ക് ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ. അപ്പൊ നമ്മള് ശരിക്കും ഒരു നല്ലൊരു ഭക്തനെ കിട്ടിക്കഴിഞ്ഞാലോ നമുക്ക് ആ ഭക്തന്റെ ഇതിൽ നമുക്ക് പോകാൻ പറ്റും. അപ്പൊ സത്യത്തിൽ പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഭാഗ്യം. ഭക്തിയുദ്ധ സേവനെ കുറിച്ച് അറിയാനുള്ള ഭാഗ്യം ഉണ്ടാകാറുള്ളൂ. അപ്പോ ഈ വിശ്വഗ്രഹങ്ങൾ, അതായത് വിശ്വത്തിലെ ഗ്രഹങ്ങളിൽ തന്നെ ഇഷ്ടത്തിന് നമുക്കറിയാം ജീവാത്മാവ് പരമാത്മാവ് ജീവാത്മാക്കള് അത്ര എല്ലാ ജീവങ്ങളിലും ജീവാത്മാക്കളുണ്ട്. ആ ജീവാത്മാക്കളിൽ തന്നെ വളരെ കുറച്ച് ആൾക്കാർക്ക് അല്ലെങ്കിൽ അത്രയും ജീവാത്മാക്കൾക്ക് ഒരു എന്താ പറയുക, നമ്മുടെ ഭക്തി അവിടെ ഇരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ശുദ്ധ ഭക്തന്റെ അടുത്താണ്, ഭഗവാന്റെ അടുത്തല്ല, ശുദ്ധ ഭക്തന്റെ അടുത്താണ്. അപ്പൊ ശുദ്ധ ഭക്തനിൽ കൂടിയാണ് നമ്മൾ മുകളിലേക്ക് ഭഗവാൻ. കാരണം ആ ശുദ്ധ ഭക്തനാണ് നമുക്ക് വഴി തെളിച്ചു തരുന്നത്. എങ്ങനെ പോയാലാണ് ഭഗവാനെ കിട്ടാന്ന് പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞു, സ്കൂളിൽ പോകുമ്പോൾ ടീച്ചർ പറഞ്ഞ അനുസരിച്ച് പഠിച്ചാലോ നമ്മൾ മുകളിലേക്ക് ഉയരാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് നേരിട്ട് പോയിട്ട് PG എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ സ്റ്റെപ്പ് കയറിപ്പോണം. അതിന് പറഞ്ഞ അങ്ങനത്തെ ഭാഗ്യം കിട്ടുന്നത് വളരെ അപൂർവമാണ്. പിന്നെ അഥവാ അങ്ങനെ നമ്മളെ ഭക്തി നമ്മളെ മനസ്സിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ബീജം, ആ ഭക്തി ബീജം നമ്മളെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മളെ ആത്മാവിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് പതുക്കെ നമ്മളെ മന്ത്രോച്ചാരണം, നമ്മൾ ഉപാസന കൊണ്ട് പതുക്കെ അതിനെ എന്ന് പറയുന്നത് ചെയ്ത് കേട്ടുകൊണ്ടിരുന്ന ആ വിത്ത് നമ്മൾ ആ മന്ത്രോച്ചാരണങ്ങൾ, ആ ഉപാസന ചെയ്യുമ്പോൾ പതുക്കെ നമ്മളെ ഭക്തി വളർന്നു വരും. അങ്ങനെ ഭക്തി വളർന്നു വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ അത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ ഭക്തിയുടെ ബീജം അത് പൊട്ടി, അതായത് അതിന്റെ തോട് തുളച്ച് അത് നെക്സ്റ്റ് ലെവലിലേക്ക് ഭൗതിക ലോകം വിട്ട് അത് നെക്സ്റ്റ്, അതായത് ഞാൻ പറഞ്ഞില്ലേ 3 തരം ഭക്തികളിൽ പറഞ്ഞില്ലേ, നമ്മൾ ആനന്ദം, അത് കഴിഞ്ഞിട്ട് പ്രേമം, അത് കഴിഞ്ഞ് ഭഗവാന്റെ ലോകം, ആ ലോകത്തിലേക്ക് പോകും. അപ്പൊ ഭക്തിയും അതേപോലത്തെ ഭക്തിയുടെ ഒരു ഡെഫിനേഷൻ പറയുമ്പോൾ ഇതിന്റെ ഒരു ഇൻഡയറക്ഷൻ എന്ന് പറയുന്നത്, ആദ്യം നമുക്ക് ഭക്തിയുടെ ഒരു ബീജം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ബീജത്തെ നാം ഉപാസനകൾ ചെയ്ത് പതുക്കെ വളർത്തി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെടിയുടെ വിത്ത് വിട്ടിട്ട് കഴിഞ്ഞാൽ മാത്രം പോരല്ല, അതിന് വെള്ളമൊക്കെ ഒഴിച്ച് പതുക്കെ ചെടി വളരുന്ന പോലെ നമ്മളെ ഭക്തി വളർന്ന് പതുക്കെ ഭൗതിക ലോകം വിട്ട് ബ്രഹ്മജ്യോതിസിൽ എത്തുന്നു പറഞ്ഞു. ബ്രഹ്മജ്യോതിസിലെത്തി അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താണ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭഗവാന്റെ ലാസ്റ്റ് അൾട്ടിമേറ്റ് ലക്ഷ്യം എന്തായിരിക്കണം, അവിടെ നിന്നും വളർന്ന്, അപ്പൊ പറയാ പരമവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പും കഴിഞ്ഞ് നമ്മളെ ബ്രഹ്മജ്യോതിസും കഴിഞ്ഞിട്ടാണ് ഗോലോക വൃന്ദാവനം. നമുക്ക് ക്ലിയർ കൃഷ്ണ ലോകം എന്ന് പറയുന്നത് ശരിക്കും ബ്രഹ്മജ്യോതിസും കഴിഞ്ഞിട്ടുള്ള ലോകമാണ്. അവിടേക്ക് വളർന്ന് ലാസ്റ്റ് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ചെന്ന് നമ്മൾ വിശ്രമിക്കുകയും ചെയ്യുന്നതാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ വിധത്തിലുള്ള വൃക്ഷത്തിലെ ക്രമേണ പൂക്കളും കായങ്ങളും ഉണ്ടാകുന്ന പോലെ ഭക്തിയുദ്ധ സേവനമാകുന്ന ലതയും പൂക്കളും കായ്ക്കുകയും അപ്പോഴും ശ്രവണ കീർത്തനങ്ങളിലുള്ള ജലസേചനം തുടർന്ന് പോരണം ചൈതന്യ ചരിതാമൃതത്തിൽ. അപ്പൊ ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഭക്തിയുദ്ധ സേവനം ചെയ്യുമ്പോൾ പല ഗുണങ്ങളും നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിന് പൂക്കളും കായകളും ഉണ്ടാവും. നമ്മൾ ആ വൃക്ഷത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നാൽ ഇതൊക്കെ
ഇതൊക്കെ അതിലുണ്ടാവും. പക്ഷെ എന്താ സംഭവിക്കുന്നത്, ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കടയിൽ പോകും. മനസ്സിലായി? അപ്പൊ അതാണ് ആ ഉപാസന എന്ന് പറയുന്നത്. നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടി തുടങ്ങുമ്പോൾ ചിലർ, അതാണ് യോഗികൾക്ക് പറ്റുന്ന ഒരു പ്രോബ്ലം. അവർക്ക് ഒരു വിധം അവർ ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ ഭൗതിക സന്തോഷങ്ങളിലേക്ക് പോകുമ്പോൾ അതൊക്കെ തിരിയും. അപ്പൊ അവിടെ എത്തുമ്പോൾ അവിടേക്ക് അവർ സ്റ്റോപ്പ് ആണ്, അത് അവർക്ക് നെഗറ്റീവിലേക്ക് പോകണം. അതും ഭക്തനെ സംബന്ധിച്ചും സെയിം ആണ്. കാരണം പൂക്കളും ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വീഞ്ഞും വെള്ളം ഒഴിക്കണ്ടെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് താഴത്തേക്ക് പോകും. അത് കാരണം എപ്പോഴും ജലസേചനം തുടർന്ന് പോരണമെന്ന്. അതിന് ജലസേചനം ഇതിൽ പറഞ്ഞത് ശ്രവണ കീർത്തനങ്ങളാണ് ശരിക്കും ജലസേചനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പത്താമത്തെ അല്ലേ? പത്താമത്തെ. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇതിൽ പറയുന്നത്, ഈ ശ്ലോകത്തിൽ പറയുന്നത് ബുദ്ധിവിശേഷം ഞാൻ നൽകുന്നതാണ്. അപ്പൊ ഈ ബുദ്ധിവിശേഷം ഞാൻ നൽകുന്ന, ബുദ്ധിവിശേഷം ഇല്ലാത്ത ആൾക്കാരെ പറ്റി ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറയുന്നു. അതാണ് ഭക്തിയുടെ ഗുണം, പ്രേമഭക്തിയുടെ. അതിനിവിടെ ഒരു ഫോട്ടോഗ്രാഫ് കൊടുത്തിട്ടുള്ളത് ധ്രുവ മഹാരാജാവിന്റെ ആണ്. ധ്രുവ മഹാരാജാവിന് സത്യത്തിൽ ഒന്നും അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ അത് നാരദൻ പറഞ്ഞു കൊടുക്കണം. ഓം ഭഗവതി വാസുദേവ എന്നുള്ള മന്ത്രം ധ്രുവ മഹാരാജാവിന് നാരദൻ പറഞ്ഞു കൊടുക്കണ, നീ ഇത് ചെയ്യുക. മനസ്സിലായി? അത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നീ അൾട്ടിമേറ്റ് നിൽക്ക് എത്തുന്നു. ആ ബുദ്ധി നാരദനറിയാം. അത് ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കേണ്ട ബുദ്ധി ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് ധ്രുവ മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ബുദ്ധി അതെന്ന് പറഞ്ഞത്, നമ്മളിപ്പോ വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ, വേറൊരു ഇത് പറഞ്ഞത്, നമുക്ക് ഭക്തി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പല കാര്യങ്ങൾക്കും നമുക്ക് ഭഗവാന്റെ എല്ലാ സമയത്തും നമുക്ക് ഉപാസനകളൊന്നും ചെയ്യാൻ പറ്റണില്ല എന്ന് വെക്കുക. ഇപ്പൊ നമുക്ക് നാമം ജപിക്കാൻ പറ്റണില്ല, ഒന്നും ചെയ്യാൻ പറ്റണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഭഗവാന്റെ കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടണം. ഒന്നും പറ്റില്ല, നമ്മൾ അമ്പലത്തിൽ പോവാ സ്ഥിരമായിട്ട് പറയുന്നത്, സിമ്പിൾ ആയിട്ടുള്ള അതിന്റെ ഒരു സ്റ്റെപ്പുകളാണ്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് പതുക്കെ പതുക്കെ ആ ലെവൽ ഉയർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അമ്പലങ്ങളിൽ പോവാ, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാം. നമ്മൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഭഗവാന്റെ സേവനങ്ങളിലായിട്ട് ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് പ്രേമഭക്തി എങ്ങനെയാണ് ആ ലെവലിലേക്ക് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഓട്ടോമാറ്റിക് അതിന്റെ ബുദ്ധി ഭഗവാൻ പറഞ്ഞു തരും. അതിന് പറയുന്നത് ചില സമയത്ത് ഗുരു നമ്മളെ തേടി ഗുരു വരൂല, നമുക്ക് ഗുരുവിനെ വേണം എന്ന് തോന്നുകയും ആ ഗുരുവിലേക്കുള്ള പ്രയാണം നമ്മൾ ആരംഭിക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് അതിന് ആ ബുദ്ധിശക്തി, കാരണം ഭഗവാന് മനസ്സിലാവണം ഈ വ്യക്തിക്ക് ബാക്കിയുള്ള ബുദ്ധിയും കാര്യങ്ങളും ചെയ്യാനും കഴിവില്ലെങ്കിലും ആ ഭക്തിയുള്ള നിലയ്ക്ക് അതെങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ള ബുദ്ധിവിശേഷം ഞാൻ നൽകുന്നതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ധ്രുവ മഹാരാജാവിനെ അറിയാം ഭഗവാനാണ് എല്ലാതും തരുന്നെന്ന്, ആ ഒരു പ്രേമഭക്തി. അപ്പൊ അൾട്ടിമേറ്റ് ധ്രുവ മഹാരാജാവിനെ അറിയാം ഭഗവാനാണ് എല്ലാതും തരുന്നെന്നുള്ള ചെറുപ്പ കുട്ടിയിലെ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യത്തിനനുസരിച്ച് ഭഗവാൻ അറിയാം. അപ്പൊ ആ ഭഗവാന്റെ അടുത്ത് എത്തണം, അത് മാത്രമല്ല. അപ്പൊ ഭഗവാനോട് പറഞ്ഞ എല്ലാം നടക്കുന്നുള്ള അത്ര ദൃഢനിശ്ചയം ധ്രുവ മഹാരാജാവിനുണ്ട്. പക്ഷെ അത് എങ്ങനെ ചെയ്യണമെന്ന് അറിയണില്ല. അപ്പൊ അങ്ങനെയാണ് ധ്രുവ മഹാരാജ് കാട്ടിലേക്ക് പോണത്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. തപസ് ചെയ്യാൻ പറഞ്ഞിട്ട് തപസ് ചെയ്താൽ കിട്ടുമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ആയ സ്നേഹത്തോടെ ഭഗവാന്റെ അടുത്ത് അല്ലാതെ എനിക്ക് കിട്ടും, അതിനാ പ്രേമം. ആ ലോകത്തിലേക്ക് പോകാൻ വേണ്ടി പോകുമ്പോഴാണ് ആ ധ്രുവ മഹാരാജാവിന് ബുദ്ധിപരമായിട്ട് അല്ലെ നാരദന്റെ ദർശനം കിട്ടുന്നത്. നാരദന്റെ ദർശനം കിട്ടിയത് ഭഗവാൻ കൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെയാണ് ആ ലെവലിക്കുന്നത്. അതിന് ഫോട്ടോഗ്രാഫിലും കാണിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ ഒരു സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് 10 സ്റ്റെപ്പ് ഭഗവാൻ ഇങ്ങോട്ട് വരും. നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ 10 സ്റ്റെപ്പ് ഭഗവാൻ ഇങ്ങോട്ട് വരും. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ആ ബുദ്ധി അടക്കം എങ്ങനെയാ ചെയ്യേണ്ടതെന്നടുത്തുള്ള കാര്യങ്ങളടക്കം ഭഗവാൻ പറഞ്ഞു തരും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരു സെക്കൻഡ് മാതാജി, ഇതും കൂടെ ഒന്നും കൂടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതിനെന്ത് പറഞ്ഞു, വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി മുന്നേറാൻ ഉതകുന്ന ബുദ്ധി ശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണ അന്തര്യാമിയായിരുന്നു ഉപദേശം നൽകും. അതെന്ന് പറയാം, നമ്മള് ഗുരുവുണ്ടായാലും ആധ്യാത്മിക സംഘടനയിൽ ചിലപ്പോൾ അത് മുന്നേറാനുള്ള ശക്തി അയാൾക്ക് ഇല്ലെങ്കിലും അത് മുന്നേറാനുള്ള ശക്തി ഭഗവാൻ
തീർച്ചയായിട്ടും ആൾക്ക് കൊടുത്തിരിക്കും. അത് നമ്മൾ പറയില്ല, നമ്മൾ ഏതെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭഗവാന് മനസ്സിലാവും. അങ്ങനെ പതുക്കെ നമ്മൾ അതിലേക്ക് അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, കാര്യങ്ങൾ ആരെ നമ്മൾ കോണ്ടാക്ട് ചെയ്യണം, എങ്ങനെ നമ്മൾ വളരണം, ആ ബുദ്ധി നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അതിന് പറഞ്ഞു. അതുപോലെ തന്നെ അങ്ങനെ ഭക്തൻ അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനെ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. കൃഷ്ണൻ ഭക്തന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കണം. അതിന് അൾട്ടിമേറ്റ് നമ്മൾ ഭഗവാന് വേണ്ടി നമുക്ക് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ഭഗവാന് വേണ്ടി എന്തെങ്കിലും നമ്മൾ ചെയ്യണം. എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൽ നിന്നുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാവും. അല്ലാണ്ട് വെറുതെ ഇരുന്നിട്ട് നമുക്ക് ഒരു കാര്യം നടക്കില്ല. അല്ലാതെ ഈശ്വരൻ അല്ലാതെ എനിക്ക് ഈശ്വരൻ തരും അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് ഭഗവാൻ ക്ലിയർ ആയിട്ട് ഈ ശ്ലോകങ്ങളിൽ കൂടി വ്യക്തമാക്കി തരുന്നുണ്ട്. അതുപോലെ തന്നെ അത് പ്രേമപൂർവ്വം ആവുകയും വേണം. അതായത് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ആരും എന്തോ പറഞ്ഞ് എൻ്റെ ആൾക്ക് വേണ്ടി ചെയ്യരുത്. നമ്മൾ അത് പ്രേമപൂർവ്വമാവുകയും വേണമെന്ന് പറഞ്ഞു. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവാജ്യം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ ആൾക്ക് പുരോഗതിയും ഭക്തസന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കോളും. അപ്പൊ നമ്മൾ പറഞ്ഞ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. മനസ്സിലായി? ഇപ്പൊ ജപം ചെയ്തുകൊണ്ടിരിക്കുന്ന ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ജപം വെറുതെ ചെയ്യുന്നതാണ്, ഭക്തി ഇല്ലാണ്ടാണ്. പക്ഷെ അത് പതുക്കെ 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 അതിന്റെ ലെവല് ഉയർന്നു വരുമ്പോ നമ്മൾ അറിയാണ്ട് അതിലേക്ക് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അതിൽ ആ ജപം എന്തുകൊണ്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ജപം എന്ന് പറയുന്നത് നാമജപം, അതായത് നാമരൂപത്തിൽ ജപത്തിൽ, അത് യജ്ഞത്തിൽ ഏറ്റവും വലുതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജപയജ്ഞം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ വിഭൂതി യോഗങ്ങളിൽ പഠിക്കുന്നതിലാണ്. വിഭൂതി യോഗങ്ങളിൽ പല യോഗങ്ങളിലും ഏറ്റവും ഐശ്വര്യം എന്ന് പറഞ്ഞില്ല, ഏറ്റവും ഐശ്വര്യമുള്ള സ്ഥാനത്താണ് ജനാർദ്ദൻ എന്റെ വിഭൂതി എന്ന് പറയില്ലേ, നാരദൻ, അതുപോലെ തന്നെ ഗരുഡൻ. അതേപോലെ തന്നെ ഈ യജ്ഞത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞത് ജപയജ്ഞം എന്ന് പറഞ്ഞു. അതടക്കം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട് ഈ ഭഗവതിയിൽ. അപ്പൊ ഈ ജപയജ്ഞം ചെയ്യുന്ന എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിഭൂതി യോഗത്തിൽ 10ാം അധ്യായത്തില് ഭഗവാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ജപം ചെയ്യണം, അതാണ് ഭഗവാന്റെ വിഭൂതി. നമ്മ ഗരുഡനെ എന്തിനാ ആരാധിക്കുന്നത്? ഗരുഡൻ പക്ഷിയുടെ രാജാവാണ്, സിംഹത്തിന് എന്താണ്, സിംഹം കാട്ടിലെ രാജാവാണ്. അത് അങ്ങനെ. അപ്പൊ അതുപോലെ ജപം എന്താ ചെയ്യണത്? യജ്ഞം, ജപയജ്ഞാണെന്നാണ് ഈ ഭഗവാന്റെ വിഭൂതിയിലെ ഒന്നാണ് ജപയജ്ഞം. അതിന് യജ്ഞത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ജപയജ്ഞം. അപ്പൊ നമ്മൾ ജപം ചെയ്യണം. മനസ്സിലായി? അതിന് ജപത്തിനേക്കുള്ള ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കാനുള്ള കാരണം. ഹരേഷ്ണ 11 മാതാജി. ഹരേഷ്ണ പ്രഭുജി. തേഷാം മേവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഃ നാശയാമ്യ ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷാനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. ഹരേഷ്ണ പ്രഭുജി. ഹരേഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇതിലിപ്പോ പറയണത് ഇത് തന്നെ, കുറച്ച് പറഞ്ഞ പോയിന്റ്സിന്റെ ഒക്കെ കണ്ടിന്യൂഷൻ ആണ് ഇതിൽ പറയണത്. ഇത് തന്നെയാണ്. അതായത് അങ്ങനത്തെ അവരിൽ സവിശേഷാനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിരുന്ന്. അതായത് ചില വ്യക്തികൾക്ക് അത്രയും ഭഗവാനോട് ഇഷ്ടമായിരിക്കും. നമുക്ക് നമ്മളെ അല്ലാത്ത ലോകത്തിൽ, ഭൗതിക ലോകത്തിലേക്ക് ചെയ്താലറിയാം അവർക്ക് വേറെ ഒന്നും അറിയില്ല. ഇപ്പൊ നമുക്ക് ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ അറിയാം വേറെ ഒന്നുമില്ല, ഭഗവാനെ കാണണം, ഭഗവാന്റെ അടുത്ത് കാണണം, ഭഗവാനെ ഒന്ന് തൊഴണം, ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഭക്തിപരമായിട്ടുള്ള വളരെ നമ്മളെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചാലും അല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിലും അങ്ങനത്തെ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. ഇങ്ങനത്തെ ഭക്തന്മാരെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ടാവും. അപ്പൊ അവർ പറഞ്ഞ അങ്ങനത്തെ വ്യക്തികൾ, അതായത് വേറെ ഒന്നും അറിയില്ല, അവർക്ക് എന്തുകൊണ്ടും ഭഗവതി അറിയില്ല, അല്ലെങ്കിൽ വേറെ ഒന്നും അറിയില്ല, അല്ലെങ്കിൽ ജ്ഞാനോ വേദങ്ങളോ അങ്ങനത്തെ കുടുംബങ്ങളിലായിരിക്കില്ല അവർ ജനിച്ചിട്ടുണ്ടാവുക, സാധാരണ കുടുംബങ്ങളിലായിരിക്കും. പക്ഷെ അവർക്ക് ഒരു കാര്യം ഉണ്ടാവുള്ളൂ, ഭഗവാനല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഭഗവാനെ കാണണം, ഭഗവാന്റെ നാമങ്ങൾ കേൾക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്ത് പോകണം. അങ്ങനത്തെ വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഹൃദയസ്ഥനായിരുന്നു കൊണ്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അപ്പൊ തമസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇരുട്ട് അല്ലെ. അപ്പൊ അജ്ഞാനത്തിന്റെ ഒരു ഉദാഹരണം തമസ്. ഭൗതിക ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ലോകം, നമ്മള് പറയില്ലേ തമസ് എന്ന് പറഞ്ഞ ഇരുട്ട്. അപ്പൊ ഭൗതിക ലോകം ഇരുട്ടാ. ആ ഇരുട്ടിനകത്ത് നമ്മള് ഒരു ശ്ലോകം ഉണ്ടല്ലോ, വിട്ടു എന്താണ്, അസത്വമ ജ്യോതിർഗമയ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ തമസ്സിനെ നമ്മള് മാറ്റണം. തമസ്സിനെ മാറ്റുക എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തിന് രക്ഷപ്പെട്ടവർക്കോ വിജ്ഞാനത്തിന്റെ ഒരു വെളിച്ചം കിട്ടുള്ളൂ. അത് എവിടെ കിട്ടുള്ളൂ? ആന്തരികമായിട്ട് ആത്മീയമായിട്ടുള്ള ലോകത്തിലോ നമുക്ക് ജ്ഞാനം ലഭിക്കുള്ളൂ. അവിടെയാണ് നമുക്ക്
ഈ എന്തുകൊണ്ട് വിജ്ഞാനം അല്ലെങ്കിൽ ജ്ഞാനം കിട്ടും. അവിടെ നമുക്ക് വെളിച്ചമുള്ളു. അപ്പൊ തമസ് എന്ന് പറഞ്ഞത് ഈ ലോകം തന്നെയാണ്. അപ്പൊ ആയ ജ്ഞാന ദീപം അവിടെ ജ്ഞാനത്തിന് ദീപമായിട്ടാണ് സങ്കല്പിച്ചിട്ടുള്ളത്. ആ ദീപം കൊണ്ട് അജ്ഞാനജന്യമായ തമസിനെ ഞാൻ അകറ്റി. അപ്പൊ ഈ അങ്ങനത്തെ വ്യക്തികൾക്ക്, അതായത് അവർക്ക് തീർച്ചയായിട്ടും ഭഗവാനിലേക്ക് എത്താൻ കഴിയുന്ന കൺഫേം പറഞ്ഞു. ഭക്തി മാത്രം മതി, വേറൊന്നും വേണ്ട. പക്ഷെ ഭക്തി ആയിക്കഴിഞ്ഞാൽ അതിന്റെ യോഗം അവർക്ക്, ബുദ്ധിയോഗം അവർക്ക് കിട്ടും. അവർ അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു ഗുരുവിനെ കണക്ട് ചെയ്യാനും അതിൽ മുന്നേറാനുള്ള കാര്യങ്ങളെല്ലാം ഭഗവാൻ ബുദ്ധിയോഗം വഴി കൊടുക്കുന്നു. ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരുടെ ഉള്ളിൽ ജ്ഞാനദീപം വരുമ്പോ എന്താ സംഭവിക്കുന്നത്? നമ്മളുടെ ഉള്ളിൽ വെളിച്ചം വരുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ കാണാൻ പറ്റണം. അതുകൊണ്ട് ആ തമസിനെ അകറ്റി നമുക്ക് ആ ജ്ഞാനദീപത്തോടുകൂടി ഭഗവാനെ കാണാൻ കഴിയാൻ പറ്റുമെന്ന് പറയുന്നത്. ഇതിന് ഞാനൊന്ന് വായിച്ചോട്ടെ. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിൽ അന്ധകാരം നീങ്ങിപ്പോയ ഭക്തന്റെ സേവനത്തിൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവതിയുടെ ഉപദേശങ്ങളുടെ സാരം. ഭഗവതിയോട് പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവ്വവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാവും. ഭഗവാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ തന്നെ, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് ഞാൻ തരുന്നു പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ തന്നെ ഭക്തൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഭക്തന് ഭക്തി ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അവന് ആ ഭക്തി ചെയ്യണമെങ്കിലും അവന് പല സപ്പോർട്ട് വേണം. അത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അത് ഞാൻ കൊടുക്കും. അതിന് നിങ്ങൾ ടെൻഷൻ അടിക്കാണ്ട. അപ്പൊ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ നമ്മൾ ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ ഭഗവാൻ പതുക്കെ ചെയ്തു തരുന്നതാണ് നമ്മൾ വേറെ രീതിയിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ആ ഭക്തന്റെ മനസ്സ്, ഭക്തി ഉണ്ട് അവന്റെ മനസ്സിലുണ്ടെങ്കിൽ അവന് അതിനോട് ബന്ധപ്പെട്ടുള്ള ഭൗതിക കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ആ ഭഗവാൻ ചെയ്തു കൊടുത്തിരിക്കുന്നു പറയുന്നത്. അതാണ് ഇത്രയും കൺഫേം ആയിട്ട് പറയുന്നത്. അവന്റെ ജ്ഞാനദീപം അത് പ്രകാശിക്കും. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവന് ചെയ്യാൻ പറ്റും. ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടത്, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ കിട്ടും. അപ്പൊ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് ഭൗതികത്തിനെ പറ്റി ചിന്തിക്കേണ്ടത് തന്നെ ആവശ്യമില്ല. ഭക്തിയിൽ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഭൗതികം കിട്ടും. അപ്പൊ നമ്മൾ അതിന് ഭഗവാനെ പ്രാർത്ഥിക്കണം, ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത് കാരണം കൊണ്ട് നമുക്ക് ആത്മീയം മാത്രമല്ല ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും കിട്ടും. കാരണം ഭൗതിക ലോകം സൃഷ്ടിച്ചതും അതിന്റെ ആൾക്കാർ മുഴുവൻ നിശ്ചയിച്ചു വെച്ചിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബാക്കിയുള്ള ദേവന്മാരും ദേവികളും എല്ലാവരും നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തരും. അപ്പൊ അത് കാരണം കൊണ്ട് ഭക്തിക്ക് അത്ര ഇമ്പോർട്ടൻസ് ഭഗവാൻ കൊടുക്കും. ഭഗവാന്റെ നാമം ജപിക്കുക, അതാണ് യജ്ഞം. എന്താണ് യജ്ഞങ്ങളിൽ ഞാനാണ്, നാമയജ്ഞമാണ്. അപ്പൊ നാമം തന്നെയാണ് യജ്ഞങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. അതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. 12:13 അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും ആഹുസ്താമൃഷയാ സർവേ ദേവർഷിത് നാരദസ്തദാ അസിതോ ദേവലോ വ്യാസഃ സ്വയം ചൈവ ബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദ്യപുരുഷനും അജയനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതില് അർജുനൻ പറയണം, കാരണം ഇതൊന്ന് ആദ്യപുരുഷനാണ്, അജനാണ്, ജനനമില്ല മരണമില്ല, അദ്ദേഹത്തെ മഹാനാണും. ഇതൊക്കെ ആരാണ് പറയുന്നത്? നമ്മൾ അർജുനൻ പറയുമ്പോൾ നമ്മൾ എന്തൊരു കാര്യം പറയുമ്പോഴും ഇപ്പൊ ഞാൻ അത് പറഞ്ഞു എന്നല്ല പറഞ്ഞത്. നമ്മളിപ്പോ നമ്മളെന്താ ഇപ്പൊ ഞാൻ അതിലെന്താ ചെയ്യണത്? നമ്മൾ ഭഗവതിയുടെ ഒരു റെഫറൻസ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കണം. എന്റെ ഇഷ്ടത്തിനല്ല സംസാരിക്കണം. അപ്പൊ അതേപോലെ തന്നെ അർജുനന്റെ ഇഷ്ടത്തിനല്ല ഭഗവാൻ അതെന്ന് ഭഗവാൻ പറയുന്നത്. അത് നമ്മളത് ഏറ്റവും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള നമുക്കൊരു മെസ്സേജുകളുണ്ട്. നമ്മൾ എന്തൊരു കാര്യം സംസാരിക്കുമ്പോഴും നമ്മൾ ഇഷ്ടത്തിന് സംസാരിക്കാൻ പാടില്ല. നമുക്ക് എന്തെങ്കിലും ഒരു റെഫറൻസ്, അതായത് മുന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ ഇത് പറയില്ല, ശാസ്ത്രം, സാധുശാസ്ത്രം, ഗുരു, സാധുശാസ്ത്രം, ഈ 3 കാര്യങ്ങളിൽ നമുക്ക് ഇമ്പോർട്ടൻസ്. ഈ 3 കാര്യങ്ങളിൽ കൂടിയും നമുക്ക് എന്തൊരു കാര്യം ചെയ്യാനും പ്രവർത്തിക്കാൻ പറ്റും. ഗുരു ഉണ്ടായിരിക്കണം, സാധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമാണികൾ, അതായത് അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന വ്യക്തികൾ, പിന്നെ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ. അപ്പൊ ഈ 3 കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലോ നമുക്ക് എന്തൊരു കാര്യം പറയാനേ പറ്റുള്ളൂ. അപ്പൊ അതാണ് പറയുന്നത്. അർജുനൻ പറയണമെന്ന് വെച്ചാൽ ഞങ്ങൾ പരമ ദിവ്യോത്യ പുരുഷനാണെന്ന്, അതുപോലെ തന്നെ പരമായ ധാമം ഉണ്ടെന്നും ഇതെല്ലാതും
അങ്ങുണ്ടെന്ന് പറഞ്ഞു. അത് ആരാണ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ദേവർഷി, അസിതൻ, ദേവലൻ, വ്യാസൻ ഇതൊക്കെ പറയണം. അപ്പൊ അവരെ റെഫറൻസിൽ ഭഗവാൻ നമുക്ക് വേണ്ടി, അത് അർജുനൻ നമുക്ക് വേണ്ടി കോട്ട് ചെയ്യുന്ന ഇവരൊക്കെയും പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ ശാസ്ത്രവും പറഞ്ഞു കഴിഞ്ഞു, സാധുവും കഴിഞ്ഞു, ഗുരുവും പറഞ്ഞു. അപ്പൊ ഗുരു ഇത് ഇവരെല്ലാവരും ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ. അപ്പൊ അർജുനന്റെ ഗുരു ഹരേഷ്ണ അർജുനന്റെ ഗുരു ആരാണ്? അർജുനന്റെ ഗുരു ആരാ? ദ്രോണാചാര്യനും അർജുനന്റെ. അപ്പൊ അർജുനൻ ഗുരു ആർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ, അപ്പൊ അങ്ങനെ നമ്മൾ എന്തൊരു കാര്യം പറഞ്ഞാൽ അത്ര റെഫറൻസോടുകൂടി പറയണം എന്നാണ് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഇത് സൂചിപ്പിക്കണം. അപ്പൊ ഇത്തരം ഈ കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. അടുത്ത 18 മാതാജി. ഹരേഷ്ണ. ഹരേഷ്ണ പ്രഭുജി. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ മൃതം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്ണ മാതാജി. ഇതില് ഭഗവാൻ പറഞ്ഞു തരുന്ന വെച്ച് കഴിഞ്ഞാല്, ഭഗവാനല്ല അർജുനൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞില്ല, ഒരു ഭക്തനെ സംബന്ധിച്ച് ഭഗവാന്റെ കാര്യം കേട്ടാൽ എന്തോരം കേട്ടാലും മതിയാവണില്ല. അതിന് പറഞ്ഞത് അങ്ങയുടെ വാക്കുകൾ അമൃതം ആസ്വദിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. കാരണം ഭഗവാന്റെ കാര്യങ്ങൾ ഇങ്ങനെ ഭഗവാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ അത് അതെന്തോരായാലും മതി വരണില്ല. എന്നിട്ടും മതി വരാത്ത കാരണം അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റിയും വീണ്ടും വിശദമായി, അതായത് പിന്നെ ഒന്നും കൂടി എനിക്ക് ഭഗവാന്റെ വിഭൂതികൾ എന്താണെന്നും അങ്ങനത്തെ കാര്യങ്ങൾ വീണ്ടും എനിക്ക് വിശദീകരിച്ചു തരണം. നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടാലും മതി വരുന്നില്ല. അപ്പൊ അതൊന്നും കൂടെ എനിക്ക് പറഞ്ഞു. ഇതിലാണ് ഇവിടെ തൊട്ട് നമുക്ക് വിഭൂതികൾ, അത് ഞാൻ പറഞ്ഞ ആദ്യത്തെ ഫസ്റ്റ് കാണിച്ച സ്ലൈഡിലെ പോലെ തന്നെ എന്താ പറയണത്, നാരദൻ, അതുപോലെ തന്നെ ഗരുഡൻ, ഇങ്ങനത്തെ കാര്യങ്ങൾ, അതൊക്കെ പിന്നെ ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ മാത്രമേ ഉള്ളൂ. അത് ജസ്റ്റ് ഞാൻ ഓടിച്ചു പോവാ. അടുത്ത മാതാജി 19. ശ്രീ ഭഗവാനുവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ബാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമുണ്ടാവില്ല. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇപ്പൊ ഇതില് ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാൻ ഇനി പറയണം അർജുനന് അത്ര ആഗ്രഹമുണ്ട് വിഭൂതികളൊക്കെ പറഞ്ഞു. അപ്പൊ പറഞ്ഞ എന്റെ വിഭൂതികൾ എന്ന് പറയുന്നത് അത് പറഞ്ഞാൽ തന്നെ അവസാനം ഉണ്ടാവില്ല. അത്ര അധികം എനിക്ക് പറയില്ല, സമുദ്രത്തിന്റെ തിരമാല പോലെയാണ് ഭഗവാന്റെ വിഭൂതികൾ. അത്ര അധികം വിഭൂതികൾ ഉണ്ട്. അപ്പൊ അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളവയെ പറ്റി ഞാൻ പറഞ്ഞു തരാന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വിഭൂതികളിൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എണ്ണമറ്റതാണ്. കാരണം ഭഗവാന്റെ ഒരു അംശമാണ് ശരിക്കും പറഞ്ഞ സൃഷ്ടി. അപ്പൊ ഭഗവാന്റെ നമുക്ക് അറിയാലോ, അതാണ് ഭഗവാൻ ആദ്യത്തെ കാര്യങ്ങളിൽ പറഞ്ഞതാണ്, എല്ലാവരും എന്നിലാണ്, പക്ഷെ ഞാൻ അവരിലല്ല എന്ന് പറയാൻ കാരണം ഭഗവാനെ സംബന്ധിച്ച് അത് എൻ്റെ ഒരു അംശം മാത്രമാണ് ഈ സൃഷ്ടിയുടെ, മനസ്സിലായി. അപ്പൊ അതിൽ മുഴുവൻ ഞാൻ കയറി ഇരിക്കാൻ പറ്റില്ലല്ല, പക്ഷെ അവര് മുഴുവനും എന്നിലാണ്. അപ്പൊ അതിന് പറഞ്ഞത് പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം ഒന്നുകൂടി ഞാൻ നോക്കട്ടെ. ബാസുരങ്ങളായ എൻ്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം പ്രാധാന്യമുള്ളവയെ മാത്രം ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. കാരണം അത്ര എണ്ണമറ്റതായിരിക്കും ഭഗവാന്റെ വിസ്തരണങ്ങള്. പക്ഷെ ഞാൻ അതിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ വിഭൂതികൾ ഏതൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാന്നാണ് പറയുന്നത്. ഇതിൽ ഭഗവാൻ ജസ്റ്റ് ഓരോന്നിനെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്. ഇനി മാതാജി ഒന്ന് ഹരേഷ്ണ. ഹരേഷ്ണ പ്രഭുജി. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയ സ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാം അന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെയെല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. ഹരേഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൽ പറയണണ്ട ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ എന്ന് പറഞ്ഞത് പരമാത്മാവായിട്ട് നമ്മളെ ശരീരത്തിലുണ്ട്, അത് ജീവാത്മാവ് പരമാത്മാവ് ഉണ്ടെന്ന്. പക്ഷെ അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ആ പരമാത്മാവിന്റെ തുടക്കം, അപ്പൊ എന്തിനൊരു തുടക്കം ഉണ്ടാവും, മദ്യം ഉണ്ടാവും, അവസാനം ഉണ്ടാവും. അറിയില്ല, സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറഞ്ഞ പോലെ അതിനെ എല്ലാതും ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ഞാനാണ്. ഇപ്പൊ നമ്മളെ രീതിയിൽ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള എന്താണ് സൃഷ്ടി സ്ഥിതി സംഹാരം, അതിന് വിഷ്ണു അല്ലെങ്കിൽ ശിവൻ, ബ്രഹ്മാവ്, ഇത്. പക്ഷെ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുഴുവനും ഞാനാണ്. മനസ്സിലായി? അതിന് ശിവൻ ശരിക്കും ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ് ശിവൻ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ബ്രഹ്മാവ് ഉണ്ടാവുന്നത്, അങ്ങനെ ഓരോ അതെല്ലാവരും ഭഗവാൻ. അതിന് ശരിക്കും പരമശിവൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ വൈഷ്ണവൻ എന്ന് ആരെന്ന് ചോദിച്ചാൽ പരമശിവനാണ്. അപ്പൊ പരമശിവൻ ഭഗവാനാണ് പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായി? അപ്പൊ അതിന് പറഞ്ഞത് അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഭഗവാന്റെ തന്നെ പാർട്ടുകളാണ് ഇത് അല്ലാതെന്നാണ് പറയുന്നത്. അതിന് അവസാനവും ഞാനാകുന്നു. ആദ്യമായാലും അതായത് സൃഷ്ടിയായാലും സ്ഥിതിയായാലും സംഹാരമാവണമെങ്കിലും ഞാൻ തന്നെയാണ്. അത് ഞാൻ എല്ലാ ജീവാത്മാക്കളെ പരമാത്മാവായിട്ട് ഞാൻ വസിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ രീതിയിൽ നമ്മളെ ജീവാത്മാവും പരമാത്മാവും എന്ന് പറയുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നമ്മൾ എടുക്കുന്ന രണ്ട് കിളികളെ രണ്ട് എക്സാമ്പിൾസ് എടുക്കുന്നുണ്ട്. അതായത് പരമാത്മാവ് എന്ന് പറഞ്ഞാൽ വളരെ സൈലന്റ് ആയിരിക്കും, ഒന്നും ശ്രദ്ധിക്കൂല. അതായത് ഈ ജീവാത്മാവിനെ ഒരു കിളിയായിട്ട് സങ്കല്പിക്കുകയാണ്. ഈ കിളി എപ്പോഴും ഇതിനു വേണ്ടി ബഹളം കൊണ്ടിരിക്കും. അപ്പൊ എപ്പോഴും ചലച്ചുകൊണ്ടിരിക്കുന്നതാണ് ഒരു കിളി. പരമാത്മാവ് തന്നെ ഈ കിളിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു, ഇവൻ എന്താ ചെയ്യണം, ഇവൻ എന്താ വേണ്ടത്, അത് മാത്രമാണ്. അപ്പൊ പരമാത്മാവിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു വീക്ഷണം മാത്രമല്ല, അതിനെ നടത്തിക്കുക, അതിന് പ്രോബ്ലം ഇല്ലാതിരിക്കുക, നടത്തുക, അത് മാത്രമല്ല പരമാത്മ. അപ്പൊ പരമാത്മാവാണ് എല്ലാ ജീവജാലങ്ങളിലും ഉണ്ടെന്ന് ഒന്നും കൂടെ ഭഗവാൻ പറയണം. അതിന്റെ തുടക്കവും മധ്യവും അവസാനവും ഞാൻ, സൃഷ്ടി സ്ഥിതി സംഹാരം ഇതൊക്കെ ഞാനാണെന്ന് ഈ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരണം. ഹരേ കൃഷ്ണ മാതാജി. ഇനി ഇത് ഞാൻ താങ്ക് യു മാതാജി. ഇനി ഇതിന്റെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ വിഭൂതികളെ കുറെ ശ്ലോകങ്ങളുണ്ട്. ആ ശ്ലോകത്തില് ഭഗവാൻ ഓരോരുത്തരെ പറ്റി അതിൽ ഞാനാണ് ബെറ്റർ, അതിൽ ഞാനാണ്. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസുകളുടെ ദീപ്തമായ സൂര്യനും, മരുത്തുകളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനും. അതായത് നക്ഷത്രങ്ങൾ കാണുമ്പോൾ അതിൽ ചന്ദ്രൻ ഏറ്റവും, പിന്നെ ജ്യോതിസുകൾ ദീപ്തമായ, അപ്പൊ കൂടുതൽ ജ്യോതിസുകൾ അതിൽ ദീപ്തമായിട്ടുള്ളത് സൂര്യനാണ്. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ, അത് ആദിത്യന്മാര് പറഞ്ഞു 11 രുദ്രന്മാര്, 12 ആദിത്യന്മാരുണ്ട്. അപ്പൊ ആ ആദിത്യന്മാർക്കൊക്കെ ഒരു പേരുണ്ട്. അതിൽ ആ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു ആദിത്യനാണ് വിഷ്ണു. വിഷ്ണു. ജ്യോതിസുകൾ ദീപ്തമായ സൂര്യൻ. അപ്പൊ ജ്യോതിസുകൾ എന്ന് പറഞ്ഞ കുറെ ഉണ്ട്. അതിലേറ്റവും വലുതാണ്, ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് സൂര്യൻ. അപ്പൊ ആ സൂര്യൻ ഞാനാണ്. മരുത്തുകൾ മരുത്തുകൾ എന്ന് പറഞ്ഞ വായുകൾ, പലതരം വായുക്കളുണ്ട്. ആ വായുകളിൽ മരീചി എന്ന് പറഞ്ഞൊരു വായു ഉണ്ട്. മനസ്സിലായി? ആ വായു ആ വായു മരീചിന്. നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ, വേദങ്ങളിൽ സാമവേദം. നമുക്കറിയാം 4 വേദം ഉണ്ട്. അതിൽ വേദങ്ങളിലെ ഏറ്റവും പെർഫെക്റ്റ് വേദം അല്ലെ ഭഗവാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ള വേദം എന്ന് പറയുന്നത് സാമവേദമാണ്. സാമവേദത്തിൽ ദേവന്മാർ പാടുന്നതാണല്ലോ ശരിക്കും സാമവേദം എന്ന് പറയുന്നത്. ദേവന്മാരിൽ ഇന്ദ്രനാണ്. അപ്പൊ ദേവന്മാരിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് നമുക്കറിയാം രാജാവ് ഇന്ദ്രനാണ്. ഇന്ദ്രിയങ്ങളിൽ മനസ്സാണ്. നമുക്കറിയാം പഞ്ചേന്ദ്രിയം ഉണ്ടെങ്കിലും നമുക്ക് 6ാമത്തെ ഇന്ദ്രിയാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതാണ് മനസ്സ്. അതാണ് ഇന്ദ്രിയങ്ങളിൽ മനസ്സ്. ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ. ജീവഗണങ്ങൾ ഉണ്ടെങ്കിലും മാത്രം പോരാ, പറയില്ല എല്ലാ പറയും നമുക്ക് ജീവാത്മാക്കളുണ്ട്, അതിനൊരു ചൈതന്യം വേണം. അതിന് ഞാൻ. രുദ്രന്മാരിൽ വെച്ച് നമ്മൾ 11 രുദ്രന്മാരുണ്ട്. അതിന് ഓരോ രുദ്രന്മാർക്കും ഓരോ പേരുണ്ട്. അതായത് എന്താണ് സദാശിവൻ, അങ്ങനെ കുറെ പേരുകളുണ്ട്. അതിലൊരു ഏറ്റവും ഇമ്പോർട്ടൻസ് ആയ രുദ്രനാണ് ശിവൻ. ആ ശിവനാണ് ഞാൻ. രാക്ഷസരിൽ കുബേരൻ എന്ന് സ്വർഗത്തിലെ സൂക്ഷിപ്പുകാരൻ. ആ കുബേരനാണ് ഞാൻ. വസ്തുക്കളിൽ വെച്ച് 8 വസ്തുക്കളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് അഗ്നി. പർവ്വതങ്ങളിൽ മേരു പർവ്വതം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഒരു അത് പല മലകളിൽ അതില് മേരുവാണ് ഞാൻ. പിന്നെ പുരോഹിതന്മാരിൽ പ്രധാന ബൃഹസ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവന്മാരെ ഗുരു ബൃഹസ്പതി, അത് ഞാനാണ്. പിന്നെ സേനാധികാരിയിൽ കാർത്തികൻ, നമ്മളെ ശിവപുത്രൻ അതായത് അത് ദേവന്മാരെ സേനാധിപതിയാണ്. അതില് അപ്പൊ സേനാധിപതി കാർത്തികൻ. പിന്നെ ജലാശയങ്ങളിൽ സമുദ്രമാണ് ഞാൻ. പിന്നെ മഹർഷിമാരിൽ ഭൃഗുവും, മഹർഷിമാരുണ്ട് പല സപ്തർഷികൾ എന്ന് പറഞ്ഞ മഹർഷിമാര്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഭൃഗു മഹർഷിയാണ്. ഭൃഗു മഹർഷിയാണ് ഭഗവാനെ ചവിട്ടിയതും പിന്നെ
ആ അടയാളം വന്നത് ഞാൻ മറന്നുപോയി. ആയ ഭൃഗു. പിന്നെ സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരം നമ്മളറിയാം സ്പന്ദനങ്ങൾ. നമുക്കറിയാം ഈ ലോകം, ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്ന ഒരു സ്പന്ദനത്തിന്റെ ബേസിലാണ്. ആ സ്പന്ദനം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ സൗണ്ട് തന്നെയാണ് പറയണത്. ആ സൗണ്ട് എന്ന് പറയുന്നത്, ആ സ്പന്ദനം എന്ന് പറയുന്നത് ഓങ്കാരം. അത് ഞാനാണ്. യജ്ഞങ്ങൾ, അത് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞു, യജ്ഞങ്ങളിൽ തിരുനാമ ജപം. അപ്പൊ നമ്മൾ ചേർന്ന് ഓരോ യുഗത്തിനും ഓരോ യജ്ഞങ്ങൾ, ഓരോ കർമ്മങ്ങളുണ്ട്. അതില് കലിയുഗത്തിന്റെ കർമ്മമാണ് എന്താണ് നാമജപം. അത് ഭഗവാന്റെ വിഭൂതിയാണ്, മനസ്സിലായി. അപ്പൊ യജ്ഞങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് അതിന് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കണം എന്ന് പറയുന്നത്. കാരണം ഭഗവാന്റെ വിഭൂതിയാണ് അത്. അപ്പൊ യജ്ഞങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻസ് പോയിന്റാണ് ഭഗവാൻ ഇത് പറഞ്ഞു തന്നെ, തിരുനാമ ജപം. സ്ഥാവരങ്ങളിൽ ഹിമാലയങ്ങൾ, അതായത് സ്ഥിരമായിട്ട് പെർമനന്റ് ആയിട്ട് അത്രയും വലുതാണ് ഹിമാലയ, അത് ഞാനാണ്. പിന്നെ മഹർഷിമാരിൽ ഭൃഗുവും സ്പന്ദനവും വാക്കുകളിൽ തന്നെ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഹരേ കൃഷ്ണ. നെക്സ്റ്റ്, വൃക്ഷങ്ങളിൽ അശ്വത്ഥമാവ്, അതായത് അരയാല്, നമ്മളെ അമ്പലങ്ങളിൽ പുറത്തുള്ള അത്. ദേവർഷിമാരിൽ നാരദൻ, ഞാൻ പറഞ്ഞു ദേവർഷികളുണ്ട്, അതിൽ നാരദൻ. ഗന്ധർവന്മാരിൽ ചിത്രപ, ഗന്ധർവന്മാർ കുറെ ഉണ്ട്, ഒരു ഗന്ധർവൻ, ഗാന ഗന്ധർവം എന്ന് പറഞ്ഞ കുറെ ഗന്ധർവന്മാരുണ്ട്. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ചിത്രരഥൻ, അത് ഞാനാണ്. യോഗസിദ്ധി നേടിയവരിൽ പല യോഗസിദ്ധി നേടിയവരിൽ അതിലേറ്റവും ഇമ്പോർട്ടൻസ് ആണ് കപിലമുനിയെ പറ്റി ഞാൻ പറഞ്ഞില്ല. സാങ്കേശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഒരു ശാസ്ത്രം. അതെന്ന് സാങ്കേശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാതും എങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ഇങ്ങനെ ജ്ഞാനയോഗത്തായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് കപിലമുനി. അതായത് നമ്മളെല്ലാതും ഓരോ മൂലകങ്ങളായിട്ട് 24 മൂലകങ്ങളൊക്കെ ആയിട്ട് തിരിച്ച് അതിനെപ്പറ്റി സ്റ്റഡിയൊക്കെ ചെയ്യണതാണ്. അതിന് അങ്ങനത്തെ കാര്യങ്ങൾ സാങ്കേശാസ്ത്രം. അതിന് ഉപജ്ഞാതാവാണ് ശരിക്കും കപിലമുനി. പിന്നെ അശ്വങ്ങളിൽ ഉച്ചസ്രവ്, അതായത് അമൃതം നേടാനെ കുതിര, ആ കുതിരയില്ല നമ്മളെ അമൃത് കടഞ്ഞെടുക്കുമ്പോൾ കിട്ടുന്നത് ഉച്ചസ്രവസ്, അത്. പിന്നെ ആനകളിൽ ഇന്ദ്രവാഹനായ ഐരാവതം, ആനകളിൽ ഏറ്റവും പോട്ടെ നമുക്കൊരു ഐരാവതം അമൃതത്തിൽ തന്നെ അമൃതം കടയുമ്പോൾ കിട്ടുന്നതാണ് ഐരാവതം. മനുഷ്യരിൽ രാജാവ് എന്ന് പറഞ്ഞാൽ ഫൈനൽ, അത് നമുക്കറിയാം. മനുഷ്യന്മാരിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജാവ്. അപ്പൊ ആ രാജാവ് ഞാനാണ്. ആയുധങ്ങളിൽ വെച്ച് വജ്രം, ഇടിമിന്നല്. പശുക്കളിൽ വെച്ച് സുരഭി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലോകത്തുള്ള പശു സുരഭി. ജനഹേതുക്കളിൽ കാമദേവനാണ് നമ്മളെ ജനനത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അത് അത് ഞാനാണ്. സർപ്പങ്ങളിൽ വെച്ച് വാസുകി ഞാനാണ്. സർപ്പങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിരുന്നു വാസുകിനല്ല ഭഗവാനെ രക്ഷിച്ച് യമുന നദി കടത്തുന്നൊക്കെ വാസുകിയാണല്ല. അപ്പൊ അനേകം ഫണങ്ങളുടെ, അപ്പൊ അനേകം ഫണങ്ങളുള്ളതിനാണ് നാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അനേകം ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. അനന്തന്റെ പുറത്തുനിന്നല്ല ഭഗവാൻ ശയിക്കുന്നത് മഹാവിഷ്ണു രൂപത്തില്. ജലജീവികളിൽ വരുണൻ, പൃഥ്വികളിൽ ആര്യമാവ് എന്ന് പറഞ്ഞാൽ നമ്മളെ പൃഥ്വിലോകം ഉണ്ടല്ലോ, പൃഥ്വിലോകത്തിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഓരോ ലോകങ്ങൾ എന്ന് പറഞ്ഞില്ലേ, പൃഥ്വിലോകം നമ്മൾ മരണശേഷം നമ്മൾ പോണ ലോകമാണ് പൃഥ്വിലോകം. അപ്പൊ അവിടെയും അതിന്റെ കാര്യങ്ങളുണ്ട്. പൃഥ്വിലോകത്തിൽ പോയിട്ടുണ്ടല്ലോ പല കാര്യങ്ങളും നിശ്ചയിക്കണം, അവിടെ കുറച്ച് ദിവസം നിൽക്കണം, അങ്ങനെ എന്തോ കാര്യങ്ങളൊക്കെ അതിലുണ്ട്, പൃഥ്വിലോകങ്ങളിലുണ്ട്. ശിഷ്യകരിൽ മൃത്യുദേവനായ യമൻ. പിന്നെ ദൈത്യരിൽ ഞാൻ പ്രഹ്ലാദൻ. അപ്പൊ ദൈത്യന്മാരില്ല. അപ്പൊ എല്ലാത്തിലും ഏറ്റവും നല്ല വ്യക്തികളാണ് ഒക്കെ ഭഗവാൻ എന്ന് പറയുന്നത്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം അനുസരിച്ച് നമ്മുടെ ജീവിതം പലതും മാറിക്കൊണ്ടിരിക്കും. വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. പിന്നെ സൃഷ്ടിയിലെ ആദ്യം അന്ത്യാവസാനങ്ങളും ഞാൻ. അപ്പൊ സൃഷ്ടിയുടെ സ്റ്റാർട്ടിങ്ങും മധ്യവും അവസാനവും ഞാൻ തന്നെ. അർജുന ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രം, തർക്കശാസ്ത്രം, നിർണയശാസ്ത്രം, ഇതൊക്കെ ഞാനാണ്. അതിലെ ഏറ്റവും എല്ലാത്തിന്റെ ഏറ്റവും നല്ല സാധനം, എത്ര ഐശ്വര്യമുള്ളതൊക്കെ ഞാനായിരിക്കുന്ന പറയുന്നത്. അക്ഷരങ്ങളിൽ ആകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംസ്കൃതത്തിൽ ആദ്യ അക്ഷരം, അവിടെ നിന്ന് തൊട്ടാണ് എല്ലാ കാര്യം തുടങ്ങുന്നത്. അപ്പൊ അക്ഷരങ്ങളിൽ ആകാരം. സമാസങ്ങള് ദ്വന്ദ്വ സമാസം ഞാൻ. അനാവാസമായ കാലം. സൃഷ്ടികർത്താവിൽ ബ്രഹ്മാവും. അപ്പൊ സൃഷ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ബ്രഹ്മാവിൽ നിന്നല്ല, അപ്പൊ അത് ഞാനാണ്. അതുപോലെ തന്നെ സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളുടെ യശസ്, ഭാഗ്യം, സുന്ദരം, അതല്ലാതെ ഞാനാണ്. അതായത് സ്ത്രീകളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിരുന്നു. ബുദ്ധി, എന്താണ് ഭാഗ്യം, ഇതൊക്കെ ഞാനാണ്. സാമവേദ സൂതുകളിൽ, അതായത് സാമവേദത്തിൽ തന്നെ, സാമവേദമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് ബൃഹസ്മാമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്, ഒരു പദ്യം നമ്മൾ പറയാം. അത് ഛന്ദസ്സുകൾ, ഗായത്രി മന്ത്രം, ഇതൊക്കെ ഞാനാണെന്ന് പറഞ്ഞിട്ട്. വഞ്ചകരി പറയില്ല, വഞ്ചകരിയിൽ ചൂതുകളി,
തേജസ്സുകളിൽ തേജസ്, അങ്ങനെ. പിന്നെ വിഷ്ണുകുലത്തിൽ വാസുദേവൻ. അപ്പൊ വാസുദേവൻ എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണനല്ല, മനസ്സിലായ? ശ്രീകൃഷ്ണന്റെ വേറൊരു വിസ്തരണ വാസുദേവൻ. വിഷ്ണുകുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ കുലം. വിഷ്ണുകുലത്തില് വാസുദേവൻ. പാണ്ഡവരിൽ അർജുനൻ, പറഞ്ഞില്ല, അർജുനനാണ് പാണ്ഡവരെ വെച്ചെടുക്കുമ്പോൾ അർജുനനാണ് ഏറ്റവും ബെറ്റർ. അപ്പൊ ആ അർജുനൻ ഞാനാണ്. മുന്നികളിൽ വ്യാസൻ, ചിന്തകരയിൽ ഉത്സന എന്ന് പറഞ്ഞാൽ നമ്മളെ പേര് വിട്ടു, നമ്മളെ അസുരന്മാരെ ഗുരു. പിന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഇത് പറഞ്ഞു പോകണം. ഇതൊക്കെ ശ്ലോകം വിഭൂതി ലോകമാണ്. അല്ലെ അർജുന, സർവഭൂതങ്ങളുടെയും ആദ്യ ബീജവും ഞാനാണ്, എന്നെ കൂട്ടത്തെ ചരാചരങ്ങളിൽ നിലനിൽപ്പില്ല. അപ്പൊ ലാസ്റ്റ് വന്ന് നിർത്തുന്നത് ഇത്രേ ഉള്ളൂ. കഴിയല്ലേ ഇത്? ഓക്കെ, സമയം കഴിയണം. അപ്പൊ നമുക്ക് ബേസിക് ആയിട്ട് അപ്പൊ പറയണത്, ഏതൊരു കാര്യത്തിന്റെയും മനസ്സിലായി, ഏറ്റവും നല്ല കാര്യങ്ങൾ എന്തുണ്ട് അത് മുഴുവനും ഭഗവാനായിരിക്കുന്നതാണ് വിഭൂതി യോഗത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ടൈം കാരണം കൊണ്ടാണ് പെട്ടെന്ന് ക്ലോസ് ചെയ്യുന്നത്. നമ്മൾ 9:15 ഹരേ കൃഷ്ണ. അത് പിന്നെ ലാസ്റ്റ് ഭഗവാൻ പറയണത് എന്താ പറയണത്, അത് ഞാൻ ആദ്യം പറഞ്ഞതില്ലേ, എൻ്റെ അംശം, ഒരു ചെറിയ അംശം മാത്രമാണ് ഈ ലോകത്ത് വ്യാപിച്ചിട്ടുള്ളത്. മീൻസ് ബാക്കിയുള്ളതും ഇതൊക്കെ ഞാൻ എല്ലായിടത്തും കൊണ്ടുപോരുന്നത് ഞാനാണ്. അതായത് നിർത്തുക, കാരണം 9:15 കഴിഞ്ഞു. 9 മണി വരെയുള്ള ടൈം നമുക്ക്. അപ്പൊ ഹരേഷ്ണ പ്രഭു, ഹരേഷ്ണ മാതാജി. അപ്പൊ ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയാ. ആരെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാം. ഹരേഷ്, ക്ലാസ്സിലൊന്ന് ഞാനൊന്ന് പരിചയപ്പെട്ടോട്ടെ. ജസ്റ്റ് കുറെ പേരുണ്ടല്ലോ നമ്മുടെ ക്ലാസ്സിൽ, ഒരു 10-11 പേരുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഒരു എക്സ്പീരിയൻസ് പറയാൻ പറ്റും? ആരെങ്കിലും കിട്ടും ഭഗവാന്റെ കാര്യങ്ങളെ പറ്റി ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റുമെന്ന്? നമ്മൾ പാർട്ടിസിപ്പൻസ് ഒരു 10 പേരോളം ഉണ്ട്. നമ്മൾ ഇപ്പൊ ഈ ഭഗവത്ഗീത പഠിക്കാനുള്ള ഒരു ആഗ്രഹം നമ്മളെ മനസ്സിൽ ഉദിച്ചത്, അല്ലെ എങ്ങനെയാണ് വന്നതെന്നൊന്നും ആരെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റുമോ? ഹരേഷ്ണ, ആർക്കില്ല? ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എന്റെ പേര് സീത എന്നാണ്. ഞാനിപ്പോ 2 വർഷമായിട്ട് ഇങ്ങനെ ഭഗവത്ഗീത ക്ലാസ്സിലെ ഈസ്കോണിന്റെ മാംഗ്ലൂരിന്റെ ഇതില് അറ്റൻഡ് ചെയ്യാറുണ്ട്. ഇടയ്ക്ക് ചില ക്ലാസ്സിൽ കയറാൻ പറ്റും, ചില ക്ലാസ്സിൽ കയറാൻ പറ്റാറില്ല. അത് ഇതുപോലെ ഇങ്ങനെ കൊറോണയുടെ ടൈം ഒക്കെ ആയിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം എനിക്ക് ഒരാള് ലിങ്ക് അയച്ചു തന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് കയറി, ഒരു ക്ലാസ്സിൽ കയറി. ആ ക്ലാസ്സിൽ കയറിയപ്പോ ഞാൻ പിന്നെ എനിക്ക് തോന്നി ഞാൻ കേട്ടതൊന്നും ശരിയായിട്ടില്ല, കുറച്ചും കൂടി കേൾക്കണം. അങ്ങനെ പിന്നെ അത് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെയാണ് ഉണ്ടായത്. ഭഗവത്ഗീത ക്ലാസ്സുകളും ഇതോട് കൂടിയിട്ട് നമ്മള് മുന്നേ തന്നെ ഇതില് ചേർന്ന് ഇതൊക്കെ പഠിക്കേണ്ടതും അറിയേണ്ടതും അത്യാവശ്യമായിരുന്നു. പക്ഷെ അന്നൊന്നും നമുക്ക് പറ്റിയില്ല. കുറെ വർഷങ്ങളോളം ആഗ്രഹിച്ചിരുന്നു ഈ ഭഗവത്ഗീത കിട്ടണം എന്ന് പറഞ്ഞിട്ട്. 1-2 കുറെ പ്രാവശ്യം നാട്ടിൽ പോകുമ്പോഴൊക്കെ നോക്കും ഭഗവത്ഗീത മേടിക്കാൻ, പക്ഷെ മേടിക്കാതെ അങ്ങോട്ട് തിരിച്ചു വരും. ലാസ്റ്റ് കിട്ടിയത് പ്രഭുപാദരുടെ ഭഗവത്ഗീതയാണ് ഈ ക്ലാസ്സിൽ കയറിയതിനു ശേഷം. അതിന് നമുക്ക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് നെഗറ്റീവ് തിങ്കിങ്സ് ഉണ്ടായിരുന്നു. എന്തെങ്കിലും നമ്മള് എന്ത് വന്നാലും അത് നെഗറ്റീവായിട്ടുള്ള ചിന്തിക്കണ ഒരു ടൈപ്പായിരുന്നു ആദ്യത്തിലൊക്കെ. പക്ഷെ ഭഗവത്ഗീത കേൾക്കാനും ഇതൊക്കെ തുടങ്ങിയതിന് ശേഷം നമ്മൾ കുറെ പോസിറ്റീവിലേക്കായി. പിന്നെ എല്ലാത്തിലും ശാശ്വതമായിട്ട് ഒന്ന് മാത്രമുള്ള പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന സത്യം അത് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ ഓരോ ക്ലാസ്സുകൾ കേൾക്കുന്നതും വളരെയധികം എന്താ പറയാ, കൂടുതൽ നമുക്ക് പഠിക്കാൻ, അറിവ് നേടാനും സാധിക്കുന്നുണ്ട്. ഇനിയും അറിവ് കിട്ടണമെങ്കിൽ ഇനിയും ക്ലാസ് കേട്ടുകൊണ്ടിരിക്കണം. എത്ര പഠിച്ചാലും തീരാത്ത വലിയൊരു സമുദ്രം പോലെയല്ലേ ഗീതയാണെങ്കിലും ഭാഗവതാണെങ്കിലും. അങ്ങനെ ഒരു ഇത് കിട്ടി. പിന്നെ കുറെ പോസിറ്റീവ് തിങ്കിങ് ഉണ്ടായി. പല വിഷമഘട്ടങ്ങളിലും നമ്മളെന്നെ പണ്ട് ഞാൻ പ്രതികരിച്ചിരുന്ന രീതിയല്ല ഇപ്പൊ എല്ലാം പോസിറ്റീവായിട്ട് ഭഗവാന്റെ കൃപ കൊണ്ട് ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ അങ്ങനെ മനസ്സിലാക്കാനുള്ള ഒരു മാനസികാവസ്ഥ തന്നതും ഈ ഭഗവത്ഗീത ക്ലാസ്സും ഭഗവാന്റെ അനുഗ്രഹവും മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഗുരുക്കന്മാർക്കും എന്നെ പഠിപ്പിച്ചവർക്കും പിന്നെ പ്രഭുപാദർക്കും അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാനും വളരെയധികം നന്ദി. ഭഗവാനോട് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മാറില്ലല്ലോ. ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രമാണല്ലോ നമ്മൾ ജയിക്കുന്നത്. അത് തന്നെ.
ഹരേ കൃഷ്ണ ക്ലാസ്സുകൾ കേൾക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട് പ്രഭുജി. ഒരുവിധമൊക്കെ കേൾക്കാറുണ്ട്, ചിലതൊന്നും കേൾക്കാൻ പറ്റാറില്ല. കാരണം ഞങ്ങൾ വേറെ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യണം, കാരണം എല്ലാറ്റിലും അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. പറ്റുമ്പോ അറ്റൻഡ് ചെയ്യാറുണ്ട്. ശരി ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അതിന് പറഞ്ഞത് നമുക്ക് ഭഗവാന്റെ കഥകൾ നമുക്ക് ഒരു ക്ലാസ്സിൽ കഴിഞ്ഞ് ബാക്കിയുള്ള ഏതൊരു നമ്മൾ സബ്ജക്റ്റ് പഠിക്കണമെങ്കിൽ നമ്മൾ ആ സബ്ജക്റ്റ് കഴിഞ്ഞോട് ക്ലോസ് ചെയ്യും. പക്ഷെ ഈ കഥ അങ്ങനെയല്ല. നമ്മൾ എത്ര ക്ലാസ് കേട്ടാലും എത്ര ആളെ ക്ലാസ് കേട്ടാലും ഏതൊക്കെ ബുക്ക് വായിച്ചാലും പിന്നെയും വായിച്ചു കൊണ്ടിരിക്കും. അതിൽ നിന്ന് നമുക്ക് ഉറപ്പ് മാതാജി പറഞ്ഞ പോലെ അത്രയും നമുക്കൊരു പോസിറ്റീവ്സിന് മാതാജിക്ക് ഫീൽ ചെയ്തു. അപ്പൊ അതിന് മാതാജി നമ്മൾ ഒരു പ്രാവശ്യം ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ നമ്മളെ വിടില്ല എന്നാണ് പറയുന്നത്. അതിനൊരു ഉദാഹരണം ഇപ്പം മാതാജി ഇനി അതുപോലെ ആരെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. എന്റെ പേര് ശാരദാദേവി. ഈ ഹരേ ഗീത കൃഷ്ണ. മാതാജി പറഞ്ഞ അതേ അനുഭവം തന്നെയാണ് എന്റേത്. ഹരേ എപ്പോഴും കൃഷ്ണ. എപ്പോഴും കേൾക്കണം. എന്തോ പറയാം, ഒരു പ്രത്യേക ഒരു പ്രേമമെന്നോ രുചിയെന്നോ ഒക്കെ പറയാം. ഹരേ ഫുൾ കൃഷ്ണ. ടൈം കേൾക്കണം. 3 മണിക്കുള്ള ക്ലാസ്സും കേൾക്കും, 8 മണിക്കുള്ള ക്ലാസ്സും കേൾക്കും. വീട്ടിൽ അതൊരു വീട്ടുകാർക്കൊരു ഇതായിട്ട് വന്നിട്ടുണ്ട് എങ്കിൽ പോലും അങ്ങനെ ഇപ്പൊ ഒരു ക്ലാസ് ആക്കി. രണ്ടും കൂടി ഇരിക്കുമ്പോൾ ഒരുപാട് സമയം നമ്മൾ ഈ ഫോണിൽ ചെലവഴിക്കുന്നത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. നമ്മൾക്കിത് തടയാൻ പറ്റുന്നില്ല കേൾക്കുന്നത്. ഞാൻ 1 വർഷത്തോളം ആയിട്ടുള്ളൂ. പക്ഷെ ഹരേ കഴിവതും പ്രത്യേകിച്ച് ലെവൽ 1 തന്നെയാ ഹരേ. കൂടുതലും ഓക്കെ. ഹരേ. കൂടുതലും ഓക്കെ. നമ്മുടെ ലെവലിൽ ഇതേ പറ്റുന്നുള്ളതുകൊണ്ട്. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഭഗവത് എല്ലാവരും വാങ്ങിച്ചാ വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ ഭഗവത്ഗീത വാങ്ങിക്കുക. കാരണം നമ്മൾ ഭഗവത് വായിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ അതിൽ കുറെ ഡൗട്ടുകൾ നമുക്ക് വരും. അപ്പം ഓരോ ക്ലാസ്സിൽ നമുക്ക് ആ ഡൗട്ടുകളും ചോദിക്കുക. അല്ലെങ്കിൽ നമുക്ക് പറയുന്നത് ഈവൻ നമ്മൾ പ്രഭുപാദർ തന്നെ സ്വന്തം എഴുതിയിട്ട് ഭഗവത്ഗീത വായിക്കുന്ന പറയുന്നത്. കാരണം അത് പ്രഭുപാദർക്ക് ഭഗവാൻ നേരിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ ഒരു ഡയറക്ഷനിലാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഭഗവത്ഗീത വായിക്കാത്തവരാണെങ്കിൽ നമുക്ക് 500 രൂപ 400 500 രൂപ കേസുള്ളൂ. നമ്മൾ എന്തെല്ലാം പൈസകൾ ചെലവാക്കണം. 500 രൂപ. കാരണം എന്താ വെച്ചാൽ അത് ഭഗവാനെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോരുന്ന പോലെയാണ് ഭഗവത്ഗീത കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞത്. അതാണ് ഭഗവത്ഗീത നമ്മൾ ദാനം ചെയ്യണതിന്റെ ഇമ്പോർട്ടൻസ്. അതാണ് അത്ര അതിന്റെ നമുക്ക് പുണ്യം കിട്ടുന്നതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. അപ്പൊ നമ്മൾ വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ആ പുണ്യം, അല്ലെങ്കിൽ നമ്മളെ പുണ്യം മറ്റുള്ളവർക്ക് കിട്ടും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ മാക്സിമം ഭഗവത് വാങ്ങിക്കാത്തവർ എന്തായാലും വാങ്ങിക്കുക. അതുപോലെ ജപം ആരെങ്കിലും തുടക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ന്യൂ കമേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പതുക്കെ ജപത്തിന്റെ കാര്യങ്ങൾ നമ്മളെ ആ ഗ്രൂപ്പിൽ ആരെങ്കിലോട് ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. ഇൻട്രസ്റ്റ് ഉള്ളവർ പതുക്കെ നമുക്ക് ജപത്തിലേക്കും അങ്ങനത്തെ കാര്യങ്ങളിലേക്കും പതുക്കെ കിടക്കാം. പിന്നെ ആരെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എനിക്ക് ഷെയർ ചെയ്യാനാണെങ്കിൽ ഇന്നത്തെ ക്ലാസ് തീരില്ല, അതുകൊണ്ട് വലുതായിട്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ പ്രഭുജിയുടെ ക്ലാസ് എന്താ പറയണ്ടേ, ഞാൻ സ്റ്റാർട്ടിങ് ധനരാജ് പ്രഭുജിയുടെ ക്ലാസ് ആയിരുന്നു പ്രഭുജി എനിക്ക് ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാല് ഒരു മാസം ഞാൻ 3 പ്രാവശ്യം ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് ലെഫ്റ്റ് ആയ വ്യക്തിയാണ് കേട്ടോ. കാര്യം വെച്ചാൽ ദൈവം എന്താ പഠിക്കാൻ പോകുന്നത്, എന്താണ് പറഞ്ഞു തരുന്നതെന്ന് അറിയില്ലല്ലോ നമുക്ക്. അപ്പം ഗ്രൂപ്പിൽ കയറി ഞാൻ ആ ജോയിൻ ചെയ്യുന്ന സമയത്ത് 700 പേരോളം ഉണ്ടായിരുന്നു കേട്ടോ. 500-700 പേരോളം ആയിരുന്നു നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പം ഇത്രയും പേരെ കണ്ടപ്പോ ഈശ്വര ഇത്രയും പേരോ ഒരു ഗീത പഠിക്കാൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ലെഫ്റ്റ് ആയി പോയ വ്യക്തിയാണ്. പക്ഷെ പിന്നെയും മനസ്സനുവദിച്ചില്ല. നവംബറിൽ ജോയിൻ ചെയ്തു, ലെഫ്റ്റ് ആയി. ഡിസംബറിൽ ജോയിൻ ചെയ്തു, ലെഫ്റ്റ് ആയി. അവസാനം 2021 ജാനുവരി 3 ആ സമയത്താണ് ഞാൻ ഈ ധനരാജ് പ്രഭുജിയുടെ ക്ലാസ്സിൽ തുടങ്ങിയതാണ്. പക്ഷെ എന്തോ ഒരു വലിയ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം കാരണം ഒരുപാട് ഡിപ്രഷനും സൂയിസൈഡ് ഇതുവരെ എന്താ പറയുക ആ ഒരു ലെവൽ വരെ പോയത് പ്രഭുജി. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹവും ഇത് കാരണം വെച്ചാല് ഫാമിലി ഇതൊന്നും അല്ല കേട്ടോ, നമുക്ക് മെന്റലി പല ഇതും വരുമല്ലോ. അപ്പം എന്താ പറയണ്ട, എല്ലാത്തിൽ നിന്നും നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു വ്യക്തി ആ ഭഗവാൻ ഇല്ലെങ്കിൽ നമ്മളൊന്നുമില്ല. എനിക്ക് അച്ഛനെ പോലെയാണ് ആ ഭഗവാൻ എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ തീരില്ല. കാരണം വെച്ചാല് എനിക്ക് ആരെയും മിസ് ചെയ്യാത്തതിന്, എനിക്ക് അച്ഛനും അമ്മയില്ല, പക്ഷെ അവരെ ആരെയും മിസ് ചെയ്യാത്തതിന്റെ പ്രധാന കാരണം ഈ ഭഗവാൻ എന്ന് പറയുന്ന ഒരാളെ ഇങ്ങനെ എന്റെ കൂടെ എപ്പോഴും ഉണ്ടെന്നുള്ള ആ ഒരു വിശ്വാസവും, അത് വിശ്വാസമല്ല എന്റെ കൂടെ തന്നെ ഉണ്ട്. കാരണം വെച്ചാല് അങ്ങനെ ഒരുപാട് അനുഭവം നമുക്ക് വരാറുണ്ട്. പക്ഷെ പ്രഭുജിയുടെ ക്ലാസ്, എനിക്ക് ധനരാജ് പ്രഭുജിയുടെ ക്ലാസ് കഴിഞ്ഞിട്ട് പ്രഭുജിയുടെ ക്ലാസ് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം വെച്ചാല് എന്താ പറയണ്ട, ഒരു പ്രഭുജിയുടെ ക്ലാസ്സിൽ ഇരിക്കുന്ന മാതാജിമാരുടെ ക്ലാസ് നല്ലതാണ്. പക്ഷെ എന്തോ ഒരു പെട്ടെന്ന് നമുക്ക് ചില കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് അറിയാൻ പറ്റുമല്ലോ. അപ്പം ഒരുപാട് മനോഹരമായ ക്ലാസ് ആണ് പ്രഭുജിയുടെ. അപ്പൊ ഇനിയും പ്രഭുജിക്ക് ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ ഇതിൽ എടുക്കാൻ കഴിയണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാരണം ഭഗവാന് ഒന്നും പറയില്ലേ,
നമ്മൾ നവവിധ ഭക്തികളിൽ പഠിക്കുന്നതിലാണ് നമ്മളിപ്പോ ഭഗവാനെ നമുക്ക് പല രൂപത്തിലും നമുക്ക് സേവിക്കാം. അപ്പൊ മാതാജി പറഞ്ഞ അച്ഛനായിട്ട് അങ്ങനെ നമുക്ക് ഭഗവാനെ എങ്ങനെ വേണമെങ്കിലും സേവിക്കും. ഇപ്പൊ ദാസ്യ ഭക്തി, അങ്ങനെ നവവിധ ഭക്തികൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പൊ പറഞ്ഞു നമ്മൾ എങ്ങനെയായാലും ഭഗവാനെ കണ്ടു. ഇപ്പൊ വാത്സല്യ ഭക്തി, അങ്ങനെ പല രീതിയിലുള്ള ഭക്തികൾ തന്നെയുണ്ട്. അപ്പൊ നമുക്ക് കാരണം നമ്മൾ നമ്മൾ അതിലെ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ വിടൂല. നമ്മൾ അതിലേക്ക് നമ്മൾ എത്ര പിന്നെ ഒരു പ്രാവശ്യം നമ്മൾ തുടങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ നമ്മൾ എത്ര പിറകിലേക്ക് പോയിക്കാലും പിന്നെ ആൾ കൈ പിടിച്ച് നമ്മളെ കൊണ്ടുപോയിരിക്കും. അതിന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ നെഗറ്റീവിലേക്ക് പോകുമ്പോൾ അപ്പൊ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക. എന്തെങ്കിലും കാര്യം ഭഗവാന്റെ എന്തെങ്കിലും കാര്യങ്ങൾ സർവീസ് എന്ന് പറയണതെന്ന് വെച്ചാൽ അതിന് നമ്മൾ എന്തെങ്കിലും കാര്യം അപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാന്റെ കാര്യങ്ങൾക്ക് എൻഗേജ് ആയി കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ കയ്യിലുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഹരേ കൃഷ്ണ. സത്യമാണ് പ്രഭുജി. കാര്യം എന്ന് വെച്ചാല് എന്താ പറയണ്ടേ, ഞാൻ ഇതിൽ വന്ന് ചേർന്നു. പക്ഷെ ഞാൻ ഇവിടെ വന്ന് ചേർന്ന സമയത്ത് ഇവിടെ കോഹോസ്റ്റ് ആയിട്ട് ഇരുന്ന ഒരു മാതാജി പെട്ടെന്ന് മാതാജിക്ക് ഒരു എമർജൻസി വന്നിട്ട് പോവുകയും എന്നെ ഇത് ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറയാൻ ഒന്നിനും ടൈമില്ല. കാരണം വെച്ചാൽ എനിക്ക് മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാൻ പോലും ഇല്ലാത്തൊരു ടൈമിലോട്ടാണ് ഞാൻ പെട്ടെന്ന് കയറിയത്. ശരിക്കും അത്ഭുതം തോന്നി പ്രഭുജി. എപ്പോഴാണ് ഭഗവാൻ സത്യമാണെന്ന് എന്താ പറയണ്ടേ, നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്, നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്ന് അത് ഫീൽ ചെയ്തത്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ നമുക്ക് ഇനി പതുക്കെ പല ഷെയർസുകൾ നമുക്ക് ഒരു 5 മിനിറ്റ് അതിനു വേണ്ടി നീക്കിയ, കാരണം പലവർക്കും പല അനുഭവങ്ങൾ ഭഗവാനിലേക്ക് നിന്ന് കിട്ടിയിരിക്കും. അപ്പൊ നമ്മൾ ഷെയർ ചെയ്യുമ്പോഴും നമുക്ക് അത് കുറച്ചും കൂടെ നമുക്ക് അത് ഭഗവാന്റെ ഒരു ഇത് കാരണം നമ്മൾ ഭക്തരെ സംബന്ധിച്ച് അതാണ് അവർ ഷെയർ ചെയ്യുമല്ലോ നമ്മൾ. അപ്പൊ നമുക്കും സന്തോഷം അവർക്കും സന്തോഷം കിട്ടും. അതാണ് ഭക്തന്റെ ഒരു ഭക്തിയുടെ ലെവൽ എന്ന് പറയുന്നത്. പ്രഭുപാദായാലും അത് ചെയ്യണം, പ്രഭുപാദായാലും പ്രഭുപാദിന്റെ സന്തോഷം മറ്റുള്ളവർക്ക് ചെയ്യണം. അതിന് പറഞ്ഞ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ കൃഷ്ണാവബോധം എന്നുള്ള സംഘടന തന്നെ അതാണ്. ഭക്തന്മാരെ സംഘടന, പല സംഘടനകളുണ്ട്. ഇത് ഭക്തന്മാർ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, അവർ ഇന്ററാക്ഷൻ ചെയ്യുക, അവരെ കാര്യങ്ങൾ സംസാരിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കുക. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു. അപ്പൊ ഇനി നമുക്ക് സമയം ലേറ്റ് ആവും. ഓക്കെ, ഇനി നമുക്ക് പല ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം ഇങ്ങനത്തെ എക്സ്പീരിയൻസ്. ഹരേ കൃഷ്ണ, നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. ക്ലോസ് ചെയ്യട്ടെ മാതാജി? ഹരേ കൃഷ്ണ മന്ത്രം. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഒരു മന്ത്രം ചോദിക്കാം എല്ലാവരും കൂടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരു മന്ത്രം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. എല്ലാവർക്കും പ്രണാമം. ശരി, നമുക്ക് നാളെ ക്ലാസ് അല്ലെങ്കിൽ അടുത്ത ക്ലാസ്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി.